ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാ പ്രഭു പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിൽ കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിയകൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുഷ്മിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം. ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം തംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധുഭ്യേവ ച പതിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുവാദിക്ക് ജയ ഗുരുദേവ്ക്ക് ജയ അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. കൃഷ്ണ. എല്ലാവരും വീഡിയോ ഒക്കെ ഓഫ് അല്ല, വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവര് വീഡിയോ ഓൺ ചെയ്യാം. കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഞാൻ ഇരുട്ടിലായി പോകും, അത് കാരണം കൊണ്ടാണ്. ഹരേ കൃഷ്ണ. ഇപ്പൊ ഓണാക്കാം വീഡിയോ. കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു ഞാൻ ഇരുട്ടിലായി പോകും, ബ്ലാങ്ക് ആവും. കുറച്ചു പേരെങ്കിലും ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇത് കിട്ടും. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പറ്റണമെന്നില്ല. ഹരേ കൃഷ്ണ. കണ്ടു കഴിഞ്ഞാൽ പറയാനൊരു ഉഷാറ് അല്ലേ? അതന്നെ. അല്ലെങ്കിൽ നമ്മ ഇരുട്ടത്ത് നമുക്ക് ഇത് ചെയ്യുമ്പോഴേ എന്തായാലും ഇൻട്രാക്ഷൻ അതല്ലേ നമ്മള് ശരിക്കും സൂം ചെയ്യണത് അതന്നെ. അല്ലെങ്കിൽ റെക്കോർഡ് ക്ലാസ് ഇട്ടാൽ മതിയല്ല, അതിന് ഇൻട്രാക്ഷൻ.
ഇൻഡക്ഷന് വേണ്ടിയിട്ട് തന്നെയാണ് സൂം ക്ലാസ് പ്ലാൻ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ എവിടെ വെച്ച് നിർത്തിയത്? ഇന്നലെ നമ്മൾ 8 കഴിഞ്ഞു അല്ലേ? 32 രണ്ടാമത്തതില് 21 ആയി. 21 എടുത്തോ? 18 19 വരെ അല്ലേ എടുത്തോ? 20 എടുത്തു. 21ാമത്തതിനെ എടുക്കണം. 21. ആ പേജ് നമ്പർ 91. അതല്ല ഞാൻ ചോദിക്കുന്നത്, 8 ആണോ 9 ആണോ? 8 ചോദ്യങ്ങള് കുറച്ച് ബാക്കിയുണ്ട്. ഇനി 22 മുതൽ എടുക്കാനുള്ളത്. 22 മുതലാണ് എടുക്കാനുള്ളത്. 8 ബാലൻസ് ഉണ്ട് അല്ലേ? കുറച്ച് ബാക്കി. 22 നാമാപരാഗങ്ങളില് 21 വരെ എടുത്തു പ്രഭുജി. 22 കുറച്ച് കൂടുതലുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയത് നമ്മള്. 32 എണ്ണം ഉണ്ടല്ലോ. 32 എണ്ണം. ശരീരത്തിൽ എണ്ണ തേച്ചുകൊണ്ട് വിഗ്രഹത്തെ തൊടുകയോ വിഗ്രഹം പ്രദർശിച്ചിരിക്കുന്ന മുറിയിൽ കടക്കുകയോ ചെയ്യരുത്. പ്രഭു അത് 32 എണ്ണമായി. രണ്ടാമത്തേതിലാണ് 21 22ാമത്തെ തൊട്ടിന്. 93ാമത്തെ പേജില് കണ്ണാടി എടുത്തില്ല. അതല്ലേ ഒഴിവാക്കേണ്ട അപരാധങ്ങളല്ലേ? അതുകളുടെ പട്ടിക. ഇത്രയും വരെ ആയിരുന്നുണ്ട് നമ്മൾ കമ്പിളിപ്പത്. അത് കഴിഞ്ഞില്ലേ? രണ്ടാമത്തെ സെക്ഷനിൽ. രണ്ടാമത്തെ പാർട്ടിലാണ്. രണ്ടാമത്തെ പാർട്ടില് 21 വരെ ആയി. 22 മുതൽ രാഗപുരാണത്തിന്റെ കാര്യം. അതിൽ വരുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. എണ്ണ തേച്ചുകൊണ്ട് ഭഗവാന്റെ അടുത്ത് പോവാൻ പാടില്ല. അതുവരെ എത്തി. അതെ, ശരീരത്തിൽ എണ്ണ തേച്ചുകൊണ്ട് വിഗ്രഹത്തിന്റെ തൊടുകയോ വിഗ്രഹത്തിന് പ്രതിഷ്ഠിച്ചിരിക്കുന്ന മുറിയിലോ കടക്കരുത്. ഇതൊക്കെ വരാഹപുരാണത്തില് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഇങ്ങനൊക്കെ നമ്മൾ ചെയ്യണം. അതായത് ശ്രദ്ധിക്കണം. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ നമ്മളോട് പറയുന്നത്. അപ്പൊ അതില് ഭഗവാന്റെ അതീശത്തെ കുറിച്ച് പറയുന്ന ഗ്രന്ഥങ്ങളോട് അനാദരവ് കാണിക്കരുത് അല്ലെ? നമ്മളത് പറഞ്ഞു. കാരണം തീർച്ചയായിട്ടും ഭാഗവതം, ഭഗവത്ഗീത എന്നുള്ള ഗ്രന്ഥങ്ങളൊക്കെ വളരെ പരിപാവനമായിട്ട് തന്നെ നമ്മൾ സൂക്ഷിച്ചിരിക്കണം. അതാണ് അത് പറയുന്നത്. പിന്നെ ഭഗവാനെ വിരോധിക്കുന്ന ഗ്രന്ഥങ്ങൾ അവതരിക്കരുത്. അതായത് ഇത് ഭഗവാന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന ഗ്രന്ഥങ്ങൾ പല കാര്യങ്ങളുണ്ടാവും. അതൊന്നും നമ്മൾ വായിക്കുകയോ അല്ലെങ്കിൽ അത് അവതരിപ്പിക്കുകയോ ചെയ്യരുത്. നമുക്ക് അതല്ല ആവശ്യം. വളരെ സിമ്പിളാണ്. നമ്മൾ ജ്ഞാനം നേടാനല്ല ഇരിക്കുന്നത്, നമ്മൾ ഭക്തി നേടാനാണ് ഇരിക്കുന്നത്. അയ മൈൻഡ് ആയിരിക്കണം എപ്പോഴും. നമ്മളെ വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് വെറ്റില മുറുക്കരുത്. വൃത്തിഹീനമായ സ്ഥലത്ത് സൂക്ഷിച്ചിരിക്കുന്ന പൂക്കൾ അർപ്പിക്കരുത്. അതാണ് നമ്മളെപ്പോഴും പറയാം. നമ്മളെ വളപ്പിലുണ്ടായ പൂക്കൾ ഉപയോഗിക്കാൻ മാക്സിമം പരിശ്രമിക്കാം. നമ്മൾ അറ്റ്ലീസ്റ്റ് ഭഗവാനെ ഡയറക്റ്റ് പൂജ ചെയ്യുന്ന കാര്യം അലങ്കരിക്കണ വീണ്ടും കുഴപ്പമില്ല. കാരണം നമുക്ക് വലിയ പ്രശ്നം. ഡയറക്റ്റ് ഭഗവാനെ അർപ്പിക്കുന്ന പൂക്കൾ മാക്സിമം നമുക്ക് എത്രയും മാക്സിമം നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന പൂക്കൾ അർപ്പിക്കാൻ നോക്കാം. വെറും നിലത്തിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കരുത്. അതായത് എന്തെങ്കിലും തറയിൽ ഏതെങ്കിലും ഇരിപ്പിടമോ വിരിപ്പോ ഉണ്ടായിരിക്കണം. കുളി കഴിയാതെ വിഗ്രഹം സ്പർശിക്കരുത്. അത് പ്രത്യേകിച്ച് വിഗ്രഹം സ്പർശിക്കുക എന്ന് പറയുമ്പോൾ അത് ക്ഷേത്രത്തിലൊക്കെ നിൽക്കുന്ന അങ്ങനെ ക്ഷേത്രത്തിൽ സേവനം ചെയ്യുന്ന വ്യക്തികളൊക്കെ പറ്റി ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അതൊക്കെ വിഗ്രഹം കുളിക്കാതെ വിഗ്രഹം, അതായത് സിമ്പിളായിട്ടാണ് നമുക്കറിയാം. അതൊക്കെ പരിശുദ്ധമായിട്ട് സൂക്ഷിച്ചിരിക്കണം. നെറ്റിയിൽ 3 തരി തിലകം അണിയാൻ പാടില്ല. അത് നമ്മൾക്ക് ഓരോ രീതിയുണ്ട്. ഓരോ ഇപ്പൊ വൈഷ്ണവരെ രീതിയായിരിക്കില്ല ശിവഭക്തന്മാർക്ക്. പലർക്കും പല രീതികളുണ്ട്. നമ്മളിൽ തന്നെ വൈഷ്ണവരിൽ തന്നെ പല സമ്പ്രദായങ്ങളും പലതുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല, അതിപ്പോ ദക്ഷിണേന്ത്യയില് കർണാടകയിലെ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ കുറിയുടെ ഇതൊക്കെ വ്യത്യാസം ഉണ്ടെന്ന് പറയില്ലേ. ആ കുറി കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മൾ ഏത് സമ്പ്രദായമാണ്. അത്രയും റെക്കഗ്നൈസ്ഡ് ഉണ്ടായിരുന്നാണ് നമ്മളൊക്കെ. കാരണം ഇന്ന സമ്പ്രദായത്തിൽ ലക്ഷ്മി സമ്പ്രദായം, ഇപ്പൊ സൗത്ത് ഇന്ത്യ ഒക്കെ ലക്ഷ്മി സമ്പ്രദായമാണ്. നമ്മള് ഗൗഡിയ മധ്വഗൗഡിയ സമ്പ്രദായത്തിലാണ്. അതായത് ബംഗാള ഏരിയ ഒക്കെ അങ്ങനത്തെയാണ്. തമിഴ്നാട് ആ ഭാഗത്തൊക്കെ വരുമ്പോൾ ലക്ഷ്മി സമ്പ്രദായമാണ്. ലക്ഷ്മി സമ്പ്രദായത്തില് ശരിക്കും ഭഗവാനെ ചതുർഭുജ രൂപത്തിലാണ്.
അതില് ശാന്തരസത്തിലാണ് ഭഗവാൻ ആഗ്രഹം. ഇവിടെ എന്താണ് പ്രേമരസത്തിലാണ്. ഇങ്ങനെ പല സമ്പ്രദായത്തിനും അതിൻ്റെതായ ഒക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവും. എല്ലാവരും ഭഗവാനെ തന്നെയാണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ തിലകായാലും ആ തിലകത്തിൽ തന്നെ മനസ്സിലാക്കും ഏത് പരമ്പരയിലാണ് അവർ കണക്ട് ചെയ്തിട്ടുള്ളതെന്ന് അതൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ അതൊന്നും ഇല്ല. നമുക്കിപ്പോ ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കുറികൾക്ക് ഇങ്ങനെ തോറും നമ്മുടെ ഇഷ്ടത്തിനുള്ള കുറികൾ അല്ലേ, ശ്രദ്ധിച്ചിട്ടില്ലേ? ഇങ്ങനെയാണ് സാധാരണ ഇങ്ങനെ അങ്ങ് തൊടുക. ഇങ്ങനെ ചെയ്യും. പിന്നെ ഡെക്കറേഷനാണ്, എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല അല്ലെ. ആ അവസ്ഥയിലേക്കൊക്കെ മാറിക്കഴിഞ്ഞു. അതിനധികനൊക്കെ ഓരോ തിലകത്തിനും ശരിക്കും മീനിങ് ഉണ്ട്. ഇപ്പൊ നമ്മൾ ഇതില് ഈ തിലകം പറയുമ്പോൾ എങ്ങനെയാണ്, ഇത് ഭഗവാന്റെ പാദാണ് അല്ലെ. ഭഗവാന്റെ പാദത്തില് തുളസിയില ഇരിക്കുകയാണ്, മനസ്സിലായി? അതായത് ഭഗവാന്റെ പാദം നമ്മുടെ ശിരസിൽ നമ്മൾ അണിയാണ്. അതാണ് ഇതിന്റെ ഇൻഡിക്കേഷൻ. അതാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഭഗവാന്റെ പാദങ്ങളാണ്, പാദത്തില് തുളസിദളം, അതായത് ഭഗവാന്റെ പാദം നമ്മുടെ ശിരസിലേറ്റാണ് ചെയ്യുന്നത്. അതാണ് അതിന്റെ അർത്ഥം. അങ്ങനെ ഓരോ തിലകത്തിനും ഒരേ രീതിയിൽ പല രീതിയിലുള്ള തിലകങ്ങളുണ്ട്. ഓരോ തിലകത്തിനും അതിന്റെ അർത്ഥങ്ങളുണ്ട്, ഓരോ സമ്പ്രദായങ്ങളുണ്ട്. ഓരോ സമ്പ്രദായത്തിലും അവർ ഏത് തിലകം അവർ ധരിക്കും. അപ്പൊ അതിനെല്ലാത്തിനും അർത്ഥങ്ങളുണ്ട്. ഈ തിലകം ശരിയല്ല, അങ്ങനെയല്ല. എല്ലാ സമ്പ്രദായത്തിനും അതിന്റെ അർത്ഥങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് പറഞ്ഞത്. കൈയും കാലും കഴുകാതെ ക്ഷേത്രത്തിൽ കടക്കരുത്. പിന്നെ തിരുനാമത്തിനെതിരെയുള്ള അപരാധങ്ങൾ ഇനി പറയും. തിരുനാമ ജപത്തിനെതിരായിട്ടുള്ള അപരാധങ്ങൾ. തിരുനാമം ചെയ്യുമ്പോഴും നമ്മളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞതിന്റെ കാര്യം അതാണ്. ഭഗവത് നാമ പ്രചാരത്തിന് സ്വജീവിതം സമർപ്പിച്ച ഭക്തന്മാരെ നിന്ദിക്കരുത്. ആചാര്യന്മാരെ പ്രത്യേകിച്ച് അവരെന്താണ്, അവരുടെ ജീവിതം നമ്മളിപ്പോലെ ഗൃഹസ്ഥരൊന്നല്ല അല്ലെ. അവർ ഗൃഹസ്ഥരൊക്കെ വേണ്ട. ഇതല്ലേ വൈഷ്ണവ അപരാധങ്ങൾ എന്ന് പറയുന്നത്? അതിൽ വരുന്നുണ്ട് 10 അവതാരങ്ങളാണ്, മനസ്സിലുണ്ട്. അപരാധങ്ങളാണെന്ന് നോക്കട്ടെ. ഇതില് 10 ഉണ്ടെങ്കിൽ ഓക്കെ ആയിരിക്കും. അതെ 10. അതന്നെ, ഇത് തന്നെയാണ് വരുന്നത്. നാമാപരാധങ്ങൾ എന്ന് പറയും നമ്മള്. നാമാപരാധങ്ങൾ. അപ്പൊ ഈ 10 അപരാധങ്ങള് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നാ പറയുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് ഉദാഹരണം പറയണ നമ്മൾ പഠിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. മതയാന ഒരു ഉദ്യാനത്തിൽ കയറിയ പോലെ ആയിരിക്കും. നമ്മൾ വളരെ ബുദ്ധിമുട്ടിട്ടാണ് എന്ത് ചെയ്യണ, ഒരു ഉദ്യാനം പരിപാലിക്കണം അല്ലേ. അപ്പൊ എന്താണ്, അതിൽ ചെടി നട്ട് അതിന് വെള്ളമൊക്കെ ഒഴിച്ച് അതിന് വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നാമജപത്തിൽ കൂടെ നമുക്ക് കിട്ടിയ ബീജം, അത് ഭക്തി ബീജം നമുക്ക് കിട്ടി. അതിനെ കീർത്തനങ്ങളും സങ്കീർത്തനങ്ങളും അതേപോലെ നാമജപം കൊണ്ടുള്ള, അതായത് വെള്ളം ഒഴിക്കണ പോലെയാണ് നാമജപം എന്ന് പറഞ്ഞത്. നമ്മളെ വിത്ത് കിട്ടി. ആചാര്യന്മാരെ അല്ലെങ്കിൽ ഭഗവാന്റെ കരുണ കൊണ്ട് ഒരു ഭക്തി കിട്ടി. നമുക്ക് ഭക്തിയുടെ ബീജം കിട്ടി. ആ ബീജത്തെ നമ്മൾ വളർത്താണ്. എങ്ങനെ? വെള്ളമൊക്കെ ഇട്ടിട്ട് അല്ലെ. അതേപോലെ തന്നെ വെള്ളം വളം കിട്ടുന്ന എങ്ങനെയാണ്? അതാണ് നാമജപം എന്ന് പറഞ്ഞത്. അറ്റ്ലീസ്റ്റ് ഭക്തിയുദ്ധ സേവനങ്ങൾ, ഭഗവത് പ്രസാദം, ഇതൊക്കെ അതാണ്. അങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളർന്ന് എന്താ പറയണത്, അതിലെ പൂക്കളും കായ്കളും വരും. അതിനു വേണ്ടിയാണ്. അത് ശരിക്കും അങ്ങനെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മതയാന വന്നു കഴിഞ്ഞാൽ എന്താണ്, അത് മുഴുവനും നശിപ്പിച്ചു കളയും അല്ലെ. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അതേപോലെയാണ് നമ്മളെ അപരാധങ്ങൾ എന്ന് പറയുന്നത്. നമ്മളെ ഭക്തി, നമ്മൾ ചെയ്തുണ്ടാക്കിയിട്ടുള്ള ഭക്തി മുഴുവനും നശിച്ചു പോകും. അത് കാരണം കൊണ്ട് അത് ശ്രദ്ധിക്കണം എന്ന് പറയുന്നതാണ്. ഈ 10 അപരാധങ്ങളാണ് നമ്മുടെ ക്ഷേത്രങ്ങളിൽ സ്ഥിരമായിട്ട് വായിക്കുന്നത്. കാരണം അത് തെറ്റ് ചെയ്യാൻ പാടില്ല. അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഈ അപരാധത്തിന് എന്ന് പറയുന്നത്. നമ്മൾ പറയില്ല, നല്ലത് ചെയ്തിട്ടില്ലെങ്കിലും വല്ലത് ചെയ്യരുതെന്ന് പറയില്ലേ എന്നതുപോലെ ഭഗവത് നാമ പ്രചാരണത്തിന് സ്വജീവിതം സമർപ്പിച്ച ഭക്തന്മാരെ നിന്ദിക്കരുത്. നമ്മളിപ്പോൾ പറഞ്ഞ അവരുടെ ജീവിതം അതിനുവേണ്ടി സമർപ്പിച്ചിട്ടുള്ളതാണ്. അപ്പൊ നമ്മളെ ജീവിതത്തെ പോലെ അവരുടെ ജീവിതം നമ്മൾ കമ്പയർ ചെയ്യാൻ പാടില്ല. ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ ദേവന്മാരുടെ നാമങ്ങളെ വിഷ്ണുവിന്റെ നാമങ്ങൾക്ക് തുല്യമായി സ്വതന്ത്രമായി കരുതരുത്. ചില നാസ്തിക വിഭാഗം ജനങ്ങൾ ഭഗവാൻ വിഷ്ണുവിനെ ദേവന്മാർക്ക് തുല്യമായി കരുതുന്നു. എന്നാൽ ദേവന്മാർ ഭക്തൻ മനസ്സിലാക്കുന്നു. അതിനാൽ കാളി, ദുർഗ എന്നിങ്ങനെ ജപിക്കുന്ന ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന് ജപത്തിന് തുല്യമാണെന്ന് കരുതുന്നു. ഇത് അപരാധമാണ്. ആരും തന്നെ പരിപുരുഷനിൽ നിന്നും സ്വതന്ത്രനല്ല എന്ന് ഒരുക്കുന്നത്. അപ്പൊ ഇതിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇതുപോലെ തന്നെ എല്ലാ ദേവന്മാരും ഒന്നാണെന്നുള്ളൊരു സങ്കല്പം, അത് തെറ്റാണ്. ഫസ്റ്റ് അപ്പൊ നമ്മളെ ലെവലിൽ തന്നെ നമുക്ക് മനസ്സിലായി, ആദ്യം ഭഗവാനാണ്, പിന്നെന്താണ് പരമശിവനാണ്, പിന്നെ ബ്രഹ്മാവാണ്. ഇങ്ങനെ അതിന്റെ ഓരോ താഴ്ത്തേക്ക് പല ഗ്രേഡ് ഉണ്ട്. ദേവന്മാർക്കും ഗ്രേഡ് കൊടുത്തിട്ടുണ്ട്. ഒറ്റ ഗ്രേഡ് അല്ല, എല്ലാ ദേവന്മാരും ഒന്നല്ല. ഓരോ ദേവന്മാർക്കും അതിന്റെ ശക്തികൾ കൂടുതലുണ്ട്, കുറവുള്ള ദേവന്മാരുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഭഗവാനാണ് പരമാത്മാവ് അല്ലെ, ഭഗവാനാണ് പരമദിവ്യാത്മ വിഷ്ണു. അപ്പൊ ഭഗവാന്റെ നാമം മറ്റുള്ള ദേവന്മാരുടെ നാമമായിട്ട് തുല്യമല്ല. ഏത് ദേവനെ ആയാലും ഏത് നാമമായാലും ജപിച്ചാൽ മതി എന്ന് പറഞ്ഞത് ശരിയല്ല.
ദുർഗാദേവി ആരാധിക്കുന്നവർ ദുർഗ ദുർഗ എന്ന് ജപിച്ചാലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചാലും ഒരേ ഫലമാണ് ലഭിക്കുന്നു പറയും. അങ്ങനെയല്ല, രണ്ടിന് രണ്ട് ഫലങ്ങളാണ് ലഭിക്കുക. അത് നമ്മൾ ഈ ശവാസ ഉപനിഷത്തിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഓർമ്മയുണ്ടോ? ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് ഒരു ഫലം ലഭിക്കും, ഭഗവാൻ ആരാധിക്കുന്നവർക്ക് വേറൊരു ഫലം ലഭിക്കും. ഭഗവാന്റെ കൂടെ നിൽക്കുമെന്ന് പറയും. അപ്പൊ രണ്ടുപേർക്കും രണ്ട് ഫലം കിട്ടും, ഒരു സംശയമില്ല. ഭഗവാൻ ആരാധിക്കുന്ന ഭഗവാന്റെ ഫലം കിട്ടും, വേറെ ദേവതകളെ ആരാധിക്കുന്നവർക്ക് അവരുടെ ഫലം കിട്ടും. എല്ലാ ദേവതകളും തന്നെ ഒന്നല്ല, പിന്നെ എങ്ങനെ ഭഗവാനായിട്ട് നമുക്ക് തുല്യമായിട്ട് കണക്കാക്കാനേ പറ്റില്ല. ആത്മീയ ഗുരുവിന്റെ ആജ്ഞകൾ അനുസരിക്കാത്തത്, പിന്നെ നമ്മളൊരു ആത്മീയ ആചാര്യനെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആചാര്യൻ പറയുന്നത് നമ്മൾ കേൾക്കണം. കാരണം നമ്മൾ ഭക്തിയിലേക്കാണ് നമ്മൾ ഉയരാൻ ആഗ്രഹിക്കുന്നത്. വേദശാസ്ത്രങ്ങളും അവയിൽ അധിഷ്ഠിതമായ വൈദ്യ സാഹിത്യങ്ങളെ നിന്ദിക്കിടുന്നത് നമുക്കറിയാം. അതിലുള്ളത് അതെന്താണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്, ഇതെന്താണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. നമ്മളേലും സിമ്പിളായിട്ട് പറഞ്ഞിട്ടുള്ള നമ്മളേലും സാമാന്യമായി ഇതൊരു ഭൗതികമായിട്ടും ആത്മീയമായിട്ടും ബുദ്ധി കൂടിയിട്ടുള്ള വ്യക്തിയാണ് എന്തായാലും അത് എഴുതിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് മനസ്സിലാവാത്തതിനെ പറ്റിയിട്ട് അവരെ അല്ലെങ്കിൽ ആ ഗ്രന്ഥത്തെ കുറ്റം പറയരുത്. അതാണ് നമ്മൾ അത് വിമർശനാത്മകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വിമർശിക്കുക എന്ന് വെച്ചാൽ അറിയാൻ വേണ്ടി ഓക്കെ നമ്മൾ അതെന്താണ് അങ്ങനെ എഴുതി, അല്ലാണ്ട് അത് തെറ്റെന്നുള്ള രീതിയിൽ ഒരിക്കലും നമ്മൾ കടക്കരുത്. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ മഹാത്മയ്ക്ക് ഭാവനയായി കരുതുന്നത് ഇത് ഭാവനയല്ല, ഇത് സത്യമാണ്. അപ്പൊ അങ്ങനെ കരുതുന്നത് ഭാവനയാണ്. എല്ലാതും കാവ്യാത്മകം, ഭക്ത കവികൾ എന്നാണ് സാധാരണ രീതിയിൽ ചിലർ പറയും. ഭക്തന്മാരെ നമ്മളിപ്പോ ആചാര്യന്മാരെ നമ്മള് ശ്രദ്ധിച്ചാലറിയാം. നമ്മളെ സാധാരണ ബുക്കിലും പബ്ലിക്കായിട്ടുള്ള ഇതിൽ കാണുമ്പോൾ ഭക്തി കവികളല്ല, അവർ ഭക്തന്മാരാണ്. അതാണ് പറഞ്ഞത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം മഹാത്മാക്കളെ ഭാവനയായി കരുതുന്നത്. ഭഗവാന്റെ ദിവ്യനാമങ്ങൾക്ക് ഭൗതിക വ്യാഖ്യാനങ്ങൾ നല്ലത്. ഇത് നാമങ്ങൾ എന്ന് പറയും. നമുക്കറിയാം ഭഗവാന്റെ രൂപ ഗുണ ലീലകളൊക്കെ ആത്മീയമാണ്, അത് ഭൗതികമല്ല. പക്ഷെ അതിന് ഭൗതികമായിട്ടാണ് സാധാരണ നാസ്തികർ കാണുന്നത്. അങ്ങനെ ചിന്തിക്കുക, അത് തെറ്റാണ്. ഭഗവാന്റെ ദിവ്യനാമങ്ങൾ ജപിക്കുന്നതിന്റെ ഫലത്തിൽ പാപം ചെയ്യുന്നത്, അതായത് ഞാൻ ഭക്തനാണ്, അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ എന്ത് പാപം ചെയ്താലും നമ്മൾ പറയുന്നത് എന്താണ്, നാമം ജപിക്കുമ്പോൾ നമ്മുടെ പാപകർമ്മങ്ങൾ ഭസ്മീകരിക്കുന്നു. അപ്പൊ കുഴപ്പമില്ല, കുറച്ച് പാപം ചെയ്താലും ഒക്കെ ഭസ്മീകരിച്ചോളും. അപ്പൊ ഇന്ന് ഞാൻ പാപം ചെയ്യാം, നാളെ ഞാൻ നാമം ജപിക്കാം. ഇതാ പറയണത്, അത് നടക്കില്ല. ഭഗവത് നാമങ്ങൾ ജപിക്കുന്നതിന് എല്ലാവിധ പാപകർമ്മങ്ങളിൽ നിന്ന് മോചിതരാകും. എന്നാൽ ബലത്താൽ തുടർന്ന് പാപകർമ്മങ്ങൾ ചെയ്യുകയും പിന്നീട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് അവയെ നിർവീര്യമാക്കുകയും ചെയ്യുന്നത് അപരാധമാണ്. നമ്മൾ നാമജപം കാര്യങ്ങളും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആത്മീയ ബലം നമ്മളെ കൂടിക്കൊണ്ടിരിക്കും, അതിനൊരു സംശയവുമില്ല. അപ്പൊ എന്താണ്, നമ്മളായ ബലത്തില് പാപം ചെയ്യുക, അത് കഴിഞ്ഞിട്ട് വീണ്ടും അതിന് നിർവീര്യമായിരിക്കുക, ഇതൊക്കെ ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തെ വേദങ്ങളിലെ ബലോദിഷ്ട കർമ്മങ്ങളിൽ ഒരു മംഗളകരമായ ചടങ്ങായി കരുതുന്നത്. മഹാമന്ത്രം എന്ന് പറയുമ്പോൾ ശരിക്കും എന്താണത്, ആത്മീയ കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ഭൗതിക കാര്യത്തിനല്ല. ഇപ്പൊ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മന്ത്രങ്ങളുണ്ട്, അത് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള പല മന്ത്രത്തെ പോലെയാണ് ഈ മഹാമന്ത്രം. ഇതും ഒരു മംഗളകരമായിട്ടുള്ള കാര്യം, അതായത് ഭൗതികമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയാണ് എന്ന് ചിന്തിക്കുന്നത്. ശരിക്കും ഇത് ഭൗതികമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയല്ല, ആത്മീയമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. രണ്ടും രണ്ട് മരുന്നാണ്. ഒരെണ്ണം എമർജൻസി മെഡിസിനും ഒരെണ്ണം എന്താ നമ്മളെ പറയില്ലേ ന്യൂട്രീഷൻസ് ഉള്ള വിറ്റാമിൻസും ആണ്. രണ്ടും രണ്ടാണ്. അവിശ്വാസിയായ ഒരു വ്യക്തിയോട് ദിവ്യനാമത്തിന്റെ മഹാത്മ്യങ്ങൾ പറയരുതേ. അടുത്തത് അവിശ്വാസിയാണ്, അവരിനോട് ഇതിങ്ങനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ തെറ്റാണെന്ന് പറഞ്ഞു. അതിന്റെ ആവശ്യമില്ല. ആർക്ക് വേണമെങ്കിലും നാമങ്ങൾ ജപിക്കും, എന്നാൽ തുടക്കത്തിൽ ഒരു വ്യക്തിയുടെ നാമത്തിന്റെ അതീന്ദ്രിയ ശക്തിയോട് പറയാൻ പാടില്ല. ആർക്ക് വേണമെങ്കിൽ നാമം ജപിക്കാം, പക്ഷെ എന്താണ്, അതിന് അതീന്ദ്രിയ ശക്തി ഉണ്ടെന്നും അതൊക്കെ അവർ മനസ്സിലാക്കൂല. അതാണ് കുഴപ്പം. അത് ചിന്തിക്കാനുള്ള ഇത് അവർക്കില്ല. ദിവ്യ മഹാത്മങ്ങൾ മനസ്സിലാക്കിയിട്ടും പൂർണ്ണ വിശ്വാസത്തോടെ വീണ്ടും ഭൗതിക ആസക്തി പുലർത്തുന്നതും അശ്രദ്ധമായി നാമം ജപിക്കുന്നതും അപരാധമാണ്. അടുത്തത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ദിവ്യനാമങ്ങള് ഭഗവാന്റെ നാമം മനസ്സിലാക്കിയിട്ടും വീണ്ടും അതിൽ പൂർണ്ണ വിശ്വാസം ഇല്ലാതിരിക്കുക, അങ്ങനെ നാമം ജപിക്കുക, അതും അപരാധമാണ്. പൂർണ്ണ വിശ്വാസത്തോട് മാത്രമായിരിക്കണം നമ്മൾ നാമം ജപിക്കേണ്ടത്.
വൈഷ്ണവനാണെന്ന് അവകാശപ്പെടുന്ന ഓരോ ഭക്തനും ഇത്ര അപരാധങ്ങൾക്കെതിരെ കരുതലോടിരിക്കണം. എങ്കിൽ മാത്രമേ അതിവേഗത്തിൽ പ്രതീക്ഷിക്കുന്ന വിജയം കൈവരൂ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഈ 10 അപരാധങ്ങൾ തെറ്റാതെ ശ്രദ്ധിക്കാൻ നമ്മളെപ്പോഴും ഈ അപരാധങ്ങൾ എന്റെ കയ്യിൽ നിന്ന് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചിട്ട് നമ്മൾ മുന്നിലേക്ക് പോകണം. എന്നാലേ നമ്മൾ എന്താണ് വിജയം നമുക്ക് കൈവരൂ എന്ന് പറഞ്ഞാണ്. രേഷ്മ, നമ്മൾ ചെയ്ത നാമജപം തെറ്റാണ് പ്രഭുജി. തെറ്റ് എന്ന് പറയുന്നത് അങ്ങനെയല്ല. തെറ്റുന്നല്ല, ഈ അപരാധങ്ങൾ അത് നമ്മൾ പറയണ്ട. അനർത്ഥ നിവർത്തി എന്നൊരു ഘട്ടമുണ്ട് നമുക്ക്. ഞാൻ പറഞ്ഞില്ല, ശ്രദ്ധ, സാധു സംഘ, ഭജന, ക്രിയ, അനർത്ഥ നിവർത്തി. മനസ്സിലായി? ഇത് സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മളത് വീണ്ടും വീണ്ടും സംഭവിക്കാതിരിക്കാൻ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. നമ്മൾ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ അറിഞ്ഞിട്ടല്ല ചെയ്യുന്നത്, അറിയാണ്ട് ചെയ്യണം. അപ്പൊ നമ്മൾ ഇത്രയും പോയിന്റ്സുകൾ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ തെറ്റുകൾ ഇല്ലാതെ നമ്മൾ പരിശ്രമിക്കും. തെറ്റുകൾ വീണ്ടും നമുക്ക് തെറ്റുകൾ വന്നുകൊണ്ടേയിരിക്കും. നാമം ജപിക്കുമ്പോഴേ നമുക്ക് ചിലപ്പം ഇത് വരും, ഉറക്കം വരും, പല പല കാര്യങ്ങളൊക്കെ വരും. അന്നേരം അതൊക്കെ ഒരു ശ്രദ്ധിച്ച് ചെയ്യണം. അതാണ് പറയണത്. നമുക്ക് ഇതൊക്കെ നമ്മളേക്കൽ വരും. ഈ 10 അപരാധങ്ങൾ എന്ത് എഴുതി തന്നത്? കാരണം ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട് അല്ലേ? അപ്പൊ നമുക്കൊരു വാണിംഗ് പോലെ തരാണ്, ഇതൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, എന്നാലും എന്താണ് ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതിലിപ്പോ ഇത്രയും നമുക്ക് പല ഉപദേശങ്ങൾ തരുന്നുണ്ട്, വാണിങ്ങുകൾ തരുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. ഇതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ചില കുട്ടികൾ പഠിക്കുമ്പോൾ നമ്മൾ കോളേജിൽ പോകുമ്പോൾ പറയും അല്ലെ, അല്ലെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ പറയും ശ്രദ്ധിച്ചു പോകണം, അങ്ങനെ പോകണം, ഇങ്ങനെ പോകണം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ നമ്മളോട് പറയാണ്. അതിലുള്ളത് 10 അപരാധങ്ങള് കൂടുതൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വൈഷ്ണവ അപരാധങ്ങള് നമ്മൾ ഒട്ടും ചെയ്യാൻ പാടില്ലെന്ന്. ആത്മീയ ആചാര്യന്മാരെ നിന്ദിക്കുക, ഗ്രന്ഥങ്ങളെ നിന്ദിക്കുക, ഇതൊന്നും നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പിന്നെ ഇതൊക്കെയാണ് ഏറ്റവും സാധാരണ സംഭവിക്കാവുന്ന കാര്യങ്ങള്. പിന്നെ എന്താ പറയാ, ഇത് ചെയ്ത് കഴിഞ്ഞാൽ നാമം ജപിച്ചു കഴിഞ്ഞാൽ എല്ലാതും ഭൗതികമായിട്ട് എല്ലാതും കിട്ടും. ഇതൊക്കെ തെറ്റിദ്ധാരണയാണ്. ഭൗതികമായിട്ടല്ല കിട്ടാൻ, നമുക്ക് ആത്മീയമായിട്ടുള്ള കിട്ടാം. നമ്മൾ ഭൗതികത്തിൽ നിന്ന് രക്ഷ നേടാനാണ് നമ്മൾ ഈ മന്ത്രം ഉപയോഗിക്കുന്നത് തന്നെ. അപ്പൊ അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ശരിക്കും അതിലേക്ക് നമ്മൾ അത് പറഞ്ഞു വരുന്നെന്ന് വെച്ച് കഴിഞ്ഞാല് അതാണ് വൈദികമായിട്ടുള്ള കർമ്മകാണ്ഡത്തിലെ മംഗളകരമായിട്ടുള്ള ഒരു മന്ത്രമല്ല ഇത് എന്ന് പറഞ്ഞത്. ഈ മന്ത്രം എന്ന് പറഞ്ഞത് നമ്മൾ പറയില്ലേ, ഓക്സിജൻ ആണ്. ശരി, ഐസിക്ക് എടുക്കുമ്പോ ഓക്സിജൻ കിട്ടുന്ന പോലെയാണ്. അല്ലാണ്ട് ആ സമയത്ത് ചോക്ലേറ്റ് കഴിച്ചിട്ട് കാര്യമില്ല. ആ അവസ്ഥയാണ് നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമ്മുടെ ഒരു ബലം. നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാല് എവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി? ഭഗവാന്റെ ലോകത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ആത്മീയതയിലേക്ക് കൊണ്ടുപോകാനുള്ള ബലാണ് നമുക്ക് എന്ത് തരുന്നത്? ഈ മന്ത്രജപത്തിൽ കൂടെ നമുക്ക് തരുന്നു. എത്രയും നമ്മൾ മന്ത്രം ജപിക്കുന്നുവോ അപ്പൊ എന്താണ് ഇതിലേക്ക് കൊണ്ടുപോകും നമ്മള് പതുക്കെ പതുക്കെ. മറ്റുള്ളവരൊക്കെ ഒരു വിടുതൽ കിട്ടും. തടസ്സങ്ങളും വരുമല്ലോ മാതാജി. തടസ്സങ്ങൾ വരും, തീർച്ചയായിട്ടും വരും. അത് നമുക്ക് അധികം അങ്ങനത്തെ രീതിയിൽ തടസ്സങ്ങൾ വരാത്തെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഒട്ടും പതിതമായ ആത്മാവിന്റെ സ്ഥലത്താണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് ഇപ്പൊ വലിയ വലിയ ഭക്തന്മാർക്കുണ്ടായ പരീക്ഷണങ്ങളൊന്നും നമുക്കുണ്ടാവില്ല. പരിപൂർണ ഭക്തന്റെ അവിടേക്ക് എത്തുമ്പോഴാണ് പരീക്ഷണ ഘട്ടങ്ങൾ കൂടാ. ഇപ്പം ചെറിയ നമുക്ക് ചെറിയ പരീക്ഷണങ്ങളൊക്കെ വരുന്നുണ്ട്. ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ വരുന്നത് സാധാരണ രീതിയിൽ നമ്മുടെ കർമ്മഫലങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, ഭക്തിപരമായിട്ടുള്ളതല്ല ശരിക്കും. അത് നമ്മൾ പല കർമ്മങ്ങളും ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ട് അല്ലെ, നമ്മൾ അറിഞ്ഞും അറിയാതെ. അതിന്റെ കർമ്മഫലങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അത് ഇതിനായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ജീവിതത്തിൽ പല കാര്യങ്ങൾ വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ അറിഞ്ഞറിയാതെ. അത് വേറെ കാര്യം. ഇതെന്ന് പറഞ്ഞത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കാം. ശരിക്കും പറഞ്ഞു ഈ ഭക്തി നമുക്ക് ഇച്ചിരി നമ്മുടെ ആത്മാവിന് ഉയർച്ച കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ സ്വയം ചെയ്യാനാണ്. അതാണ് ആത്മാവിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, ഉദ്ധരേദാത്മനാത്മാനം ആത്മാനം അവസാദേത്. അവനവന്റെ ആത്മാവിനെ അവനവൻ തന്നെ ഉയർത്തണം, വേറെ ആരും വരില്ല. നമ്മളപ്പോ ആത്മാവിന് വേണ്ടിയാണ് നമ്മൾ ഈ കാര്യം ചെയ്യുന്നത്. ഹരേഷ്ണ, നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കണം. എല്ലാം 3-4 ക്വസ്റ്റ്യൻ ആൻസർ പോയിന്റുകൾ മാത്രമേ എഴുതാനുള്ളത്. അപ്പൊ അത് പറയേണ്ട ആവശ്യമില്ല, സെയിം തന്നെ അല്ലേ അത്? അതെ ഇതിൽ പോയിന്റ് ഉണ്ടല്ലോ പ്രഭു, അത് എഴുതിയാൽ മതിയല്ലോ.
ആദ്യത്തത് 32 എഴുതാന്, പിന്നെ വരാഹ പുരാണത്തിൽ പറയുന്ന 29 എണ്ണം, പിന്നെ ഈ 10 എണ്ണം. ആ 3 എണ്ണം ഡിവൈഡ് ചെയ്തിരിക്കും. ആ 3 എണ്ണം ഡിവൈഡ് ചെയ്തിരിക്കും ആദ്യം. അതെ അതെ, അത് 3 ക്വസ്റ്റ്യനേ ഉള്ളൂ പ്രഭു. ഡയറക്റ്റ് ആണത്. പോയിന്റ്സ് തന്നെ എഴുതാനുള്ളതാണ്. ഇവിടെ പോയിന്റ് ആയിട്ട് തന്നെയാണല്ലോ കൊടുത്തിരിക്കുന്നത്. അതെ അതെ, പോയിന്റ് തന്നെ ആയിട്ട് തന്നെ എഴുതിയിട്ടുള്ളത്. അത് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ക്ലാസ് റിപ്പീറ്റ് ആവുന്ന പോലെ. ഓക്കെ, അപ്പൊ അത് നമുക്ക് വിടാം. ഇതെല്ലാം പരീക്ഷയ്ക്ക് വരുമോ പ്രഭുജി? ഇല്ല, 2 പരീക്ഷയ്ക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നും ഗ്യാരണ്ടി വരും, 10 എണ്ണം. നമ്മളിപ്പോ എത്ര ഇത് 9ാമത്തെ ചാപ്റ്റർ. 9 ഒരു ചാപ്റ്റർ കൊണ്ട് എടുത്തിട്ട് നമുക്ക് പരീക്ഷ, അതായത് പരീക്ഷയ്ക്ക് മുന്നേ ആ ക്വസ്റ്റ്യൻ ആൻസർ ഇട്ട് തരാം. 10 ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ഇട്ട് തരാം. അത് പരീക്ഷയ്ക്ക് വരാവുന്ന ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അതിൽ നിന്നായിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻ ഇടാം. ഓക്കെ, നമുക്ക് ഒരു ദിവസം വേണമെങ്കിൽ അതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്യാം, റിവിഷൻ നോക്കാം. ഓക്കെ, അപ്പൊ എല്ലാവരും ആ ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് റെഡിയാക്കി വെക്കാം. നമുക്കും അറിയാവുന്നൊക്കെ എഴുതി വെക്കാം. ഇതിനകത്തുള്ളത് തന്നെ ഒന്ന് എഴുതി വെക്കുക. സെപ്പറേറ്റ് എഴുതി വെക്കാം. പരീക്ഷയ്ക്ക് അത് മാത്രം പഠിച്ചാൽ മതിയല്ല. മനസ്സിലായി? അപ്പൊ പരീക്ഷയ്ക്ക് അപ്പൊ നമുക്ക് ഇന്ന് നാളെ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാല് ഇന്ന് എത്രയായി? ഇന്ന് ചൊവ്വ, ബുധൻ, വ്യാഴം. നാളത്തോട് കഴിയും 9, 10. വെള്ളിയാഴ്ച ശനിയാഴ്ചക്ക് വേണ്ടി പ്ലാൻ ചെയ്യാം. അതിനുള്ളിൽ തന്ന ക്വസ്റ്റ്യൻസിന്റെ കറക്റ്റായിട്ട് ആൻസർ എഴുതാം. ഹരേഷ്ണ അത് സെപ്പറേറ്റ് എഴുതാം. ശരി പ്രഭു. ഹരേഷ്ണ എന്നിട്ട് നമുക്ക് അത് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അടുത്തത് പറയുന്നത് ഹരേഷ്ണ മാതാജി പറയും മാതാജി. ഹരേഷ്ണ ഞായറാഴ്ച പരീക്ഷ വയ്ക്കല്ലേ? ശരി, ഞായറാഴ്ച പരീക്ഷ വയ്ക്കല്ലേ? എനിക്ക് സംസ്കൃതത്തിന്റെ ഒരു പരീക്ഷയുണ്ട്. ഓക്കെ, വെക്കില്ല. ഓക്കെ ഹരേഷ്ണ, അല്ല അടുത്ത ആഴ്ച മതി. ശരി, അത് നമുക്ക് മാറ്റാം, അങ്ങോട്ടും ഇങ്ങോട്ടും കുഴപ്പമില്ല. അല്ലെങ്കിൽ 10 ചാപ്റ്റർ എടുത്തിട്ട് മതി പ്രഭു പരീക്ഷ. 10 ചാപ്റ്റർ എടുത്തിട്ട് മതി. അതെ, 10 ചാപ്റ്റർ എടുത്തിട്ട് പരീക്ഷ എടുക്കുള്ളൂ. അത് നമുക്ക് ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ 10 ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ സെപ്പറേറ്റ് ആയിട്ട് എഴുതി വെക്കാം. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഹരേഷ്ണ, ഹരേ കൃഷ്ണ. ഇനി അടുത്ത അധ്യായത്തിൽ പറഞ്ഞത് ഭക്തി തത്വങ്ങളെ കുറിച്ചുള്ള ഉപരിചിന്തനങ്ങൾ. അതിൽ പറഞ്ഞത് ദൈവദൂഷണം. ഭഗവാനെ യോഗത്തിൽ അദ്ദേഹത്തിന്റെ ഭക്തരെ ദൂഷിക്കുന്നത് ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. ദൈവത്തെ ദൂഷിക്കുന്ന ദൈവത്തിന് മാത്രമല്ല ഭക്തരെ ദൂഷിക്കുന്നതും അനുവദിച്ചുകൂടാ. ഇക്കാര്യത്തിൽ സുഖദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്ന വാക്കുകളാണ് ശ്രദ്ധിക്കുക. രാജൻ ഭഗവാനെയും അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയും ദൂഷിച്ച് പറയുന്നത് കേട്ടിട്ടും ആ സ്ഥലം വിട്ടുപോകാതെ അത് അയാളുടെ ധാർമ്മിക ജീവിതം വഴി നേടിയ നന്മ മുഴുവനും നഷ്ടപ്പെടുത്തും. അപ്പൊ അതിന് പറഞ്ഞത് ഭഗവത്ഗീത പറയുന്നത് നമുക്ക് ഒന്നും പറ്റിയില്ലെങ്കിൽ എന്താ പറയണത്? ആ സ്ഥലം വിട്ടുപോകാം. ഭഗവാനെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്താ ചെയ്യാ? നമ്മൾ അവിടെ നിന്ന് വിട്ടുപോയെങ്കിലും നമ്മൾ ചെയ്യണം. എന്താ പറഞ്ഞ ഭാഗവതത്തിൽ പറയാണ്. കാരണം അങ്ങനത്തെ വ്യക്തികളുണ്ട്, ഒരു രക്ഷയില്ല. അപ്പൊ എന്താ ചെയ്യാ? അത്രയും നമുക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്താ അവിടുന്ന് വിട്ടുപോകാം. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്ടാസ്തകത്തിൽ ഒരു ശ്ലോകത്തിൽ ആശയം ഇതാണ്: ഭക്തൻ വൃക്ഷത്തെക്കാൾ സഹിഷ്ണുവും പുല്ലിനേക്കാൾ വിധേയത്വം ഉള്ളവനുമായിരിക്കണം. എല്ലാവരെയും മാനിക്കണം. അതേസമയം ആരുടെയും ആദരവ് സ്വീകരിക്കരുത്. ഒരു ഭക്തന്റെ ലെവലിലേക്ക് ഉയരുമ്പോഴുള്ള കാര്യങ്ങളാണ്. നമ്മൾ അത്രയും വൃക്ഷത്തെക്കാൾ സഹിഷ്ണൻ അല്ലെ? ഒരു വൃക്ഷമാകുമ്പോൾ എന്താണ്? അതിന് മഴയായാലും വെയിലാണെങ്കിലും അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. അതിങ്ങനെ സഹിച്ചന്നെ നിൽക്കണം അല്ലെ? നമുക്കുണ്ടെങ്കിൽ വീടിന്റെ ഉള്ളിൽ കയറിയിരിക്കുക, അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് പറയുന്നത്. പുല്ലിനേത്തൊരു കാറ്റ് വന്നാലും അതിനനുസരിച്ച് അത് താഴും ഉയരും അല്ലെ? അതാണ് പുല്ലിനേക്കാൾ വിധേയമുള്ളവനും ആയിരിക്കണം. എല്ലാവരെയും മാനിക്കണം, എല്ലാവരും അങ്ങോട്ട് സ്നേഹിക്കണം. അതേസമയം ആരുടെ ആദരവ് ഇങ്ങോട്ട് സ്വീകരിക്കണ്ട. അവൻ എന്നെ ആദരിക്കും എന്നുള്ള രീതിയിലൊന്നും നമ്മളെ ചിന്താഗതി വരാൻ പാടില്ല. അത് ഭക്തൻ എന്ന് പറയുമ്പോൾ അത്രയും ഉന്നതമായിട്ടുള്ള ഒരു ലെവലാണെന്ന് നാം മനസ്സിലാക്കേണ്ടത്. ഇതൊന്നും നമുക്ക് പെട്ടെന്നൊന്നും നമുക്ക് നടക്കില്ല. ഇത് കാരണം കൊണ്ടാണ് നമ്മൾ ഭൗതികതയിൽ ഈ രജോ തമോ അല്ലെങ്കിൽ ഗുണങ്ങളിലൊക്കെ നമ്മൾ പെട്ടിരിക്കുന്നു പറയുന്നത്. ഇതിൽ നിന്ന് രക്ഷ നേടാനാണ് നമ്മൾ ഈ മാർഗങ്ങളൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ പതുക്കെ ഉയർന്നു വന്നാലോ നമ്മൾ ഈ അവസ്ഥയിൽ എത്തുള്ളൂ.
കാരണം ഈ അവസ്ഥയിൽ എത്തുമ്പോഴാണ് നമ്മൾ എന്താണ് ഭഗവാനായിട്ട് കണക്ഷൻ വരുന്നത്. ആ ഭാവഭക്തിയൊക്കെ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അത് ഭൗതിക ലോകത്തിൽ ഈ ലെവലിലേക്ക് എത്താൻ വരുമ്പോഴാണ് ആ ഭാവൻ പരിപൂർണ ഭക്തനായി മാറുന്നത്. ഭക്തൻ എന്ന നിലയിൽ അങ്ങേയറ്റം വിനയനാവാനും സൗമ്യനായ ചൈതന്യ പ്രഭു ശ്രീ നിത്യാനന്ദന് ആരെ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്ന് കേട്ട മാത്രയിൽ ആ സ്ഥലത്ത് പാഞ്ഞെത്തി കുറ്റക്കാരനായ ജഗായിയെയും മദായിയെയും കൊല്ലാൻ പോലും തയ്യാറായി. ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ പെരുമാറ്റം വളരെ പ്രധാനമാണ്. കാരണം ഒരു ഭക്തനാവുമ്പോൾ അത് ഭക്തന്മാരെ ദ്രോഹിക്കുന്നത് ഒരു ഭക്തൻ സഹിക്കില്ല. കാരണം നമുക്ക് അത്ര അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞാൽ അല്ലെ, നമ്മളെ തൊട്ട സ്വന്തം എന്ന് പറഞ്ഞപ്പോ നമ്മളെ മകനോ മകളോ അച്ഛനോ അമ്മ ആരായിക്കോട്ടെ, അവരെ നമ്മൾ ആരെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാല് നമുക്ക് സഹിക്കാൻ പറ്റില്ല, നമ്മൾ അറിയാണ്ട് പ്രതികരിച്ചു പോകും അല്ലെ. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെയും ഇതേപോലെയാണ് നമ്മൾ കാണുന്നത്. അതാണ് ചൈതന്യ മഹാപ്രഭു അവിടെ ചെയ്ത് കാണിച്ചു തന്നത്. കാരണം സ്വന്തം നിത്യാനന്ദ അത്തരം ഉന്നതമായിട്ടുള്ള ഭക്തി ശ്രേണിയിലുള്ളതാണ് അല്ലെ അവര് നിത്യാനന്ദ. അപ്പൊ എന്താണ് ആ വ്യക്തിനെ, അത് നിത്യാനന്ദനെ ഉപദ്രവിച്ച സമയത്ത് ചൈതന്യ മഹാപ്രഭുവും ഇത് കാണിച്ചു തന്നിട്ടുണ്ടായില്ല. അതാണ് പറയുന്നത്. ഒരുവൻ വൈഷ്ണവൻ പരമാവധി സഹിഷ്ണുവും സൗമ്യനുമാണ്, സ്വന്തം അഭിമാനം പോലും ഉപേക്ഷിക്കാൻ തയ്യാറാണെന്ന് വരാം. എന്നാൽ കൃഷ്ണന്റെയോ അദ്ദേഹത്തിന്റെ ഭക്തന്റെയോ അഭിമാനത്തിന്റെ കാര്യം വരുമ്പോൾ അപമാനം സഹിക്കാൻ കഴിയില്ല എന്നാണ് ഈ സംഭവം കാണിക്കുന്നത്. അപ്പൊ ശരിക്കും സൗമ്യനാണ്, പക്ഷെ എന്താണ് പറയുന്ന അപമാനം സഹിക്കാൻ കഴിയില്ല. ആരെ ഭക്തന്മാര് നിന്ദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അപമാനം സഹിക്കാൻ കഴിയില്ല. ഇത്തരം അപമാനങ്ങളുടെ 3 വിധത്തിൽ നേരിടാം. ദൈവദൂഷണം വാക്കുകൊണ്ടാണെങ്കിൽ അത് ചെയ്തവനെ തോൽപ്പിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പൊ എങ്ങനെയൊക്കെയാണ് നമ്മള് ഇങ്ങനത്തെ അവസരങ്ങൾ, ഇങ്ങനത്തെ സ്ഥിതി വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടെന്നുള്ള കാര്യം പറയാണ്. നമുക്ക് ഒരു തരത്തിൽ ചെയ്യാം. ഇപ്പൊ സാധാരണ രീതിയിൽ നമുക്ക് അതിനുള്ള കഴിവുണ്ടെന്ന് വെച്ചാൽ അവര് പറയുന്ന രീതിന് അത് മനസ്സിലാക്കി അതിന് പ്രതികരിച്ച് അവരെ തോൽപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം. ഭഗവാൻ ശരിയല്ല, ഭഗവാൻ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനെപ്പറ്റി അറിവുണ്ട്, അതിനെപ്പറ്റി സംസാരിക്കാൻ അറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ സംസാരിച്ച് അവരെ തോൽപ്പിക്കാം. 2, അതിന് കഴിവില്ലെങ്കിൽ പിന്നെ ചെയ്യുന്ന സൗമ്യമായി അവിടെ നിൽക്കുകയല്ല. പിന്നെ അടുത്തത് പറഞ്ഞത് നമുക്ക് അതിന് കഴിയില്ലെങ്കിൽ നമ്മൾ സൗമ്യനായിട്ട് വീണ്ടും അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, സ്വന്തം ജീവൻ തന്നെ ഉപേക്ഷിക്കുകയാണ്. ഈ രണ്ടും സാധ്യമല്ലെങ്കിൽ ആ സ്ഥലം വിട്ടുപോകുകയാണ് വേണ്ടത്. ഈ പറഞ്ഞതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ ആ ഭക്തിയുടെ കാര്യത്തിൽ അയാൾക്ക് പാതിഥ്യം സംഭവിച്ചിരിക്കുന്നു എന്ന് കരുതണം. അപ്പൊ അത് നമുക്ക് തരുന്ന വാണിംഗ് ആണ്. അല്ലെങ്കിൽ നമ്മുടെ ഭക്തിയുടെ ലെവലിൽ നമുക്ക് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ എന്താണ്, നമ്മൾ ഒരു ഭഗവാനെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നെഗറ്റീവായിട്ടുള്ള കാര്യം, നമുക്കത് സഹിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നമ്മൾ ഭക്തിപരമായിട്ട് ഉയർന്നിട്ടില്ല. നമുക്ക് സഹിക്കാൻ കഴിയണില്ല, നമ്മൾ എന്താ അവിടെ നിന്ന് വിട്ടുപോരണമെന്ന് വെച്ച് കഴിഞ്ഞാല് അറ്റ്ലീസ്റ്റ് നമ്മൾ വിട്ടു പോന്നിരിക്കണം എന്നാ പറയുന്നത്. ഒന്നില്ലെങ്കിൽ തോൽപ്പിക്കാം, സംസാരിച്ച് തോൽപ്പിക്കാം, അല്ലെങ്കിൽ അവിടെ നിന്ന് വിട്ടുപോരാം. പിന്നെ ഒന്നും പറ്റില്ല, മരണം പോലെയാണ്. അത്രയും നമുക്ക് സഹിക്കാൻ പാടില്ല. സഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വരെ എത്തും നമ്മൾ എന്താണ് ഭക്തിയിലേക്ക് വരുമ്പോൾ. അതാണത് പറയുന്നത്. പിന്നെ തിലകവും തുളസിമാലയും, നമുക്കറിയാം തിലകവും തുളസിമാലയും വൈഷ്ണവരെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെ പറ്റിയാണ് പറഞ്ഞത്. വൈഷ്ണവൻ തന്റെ ശരീരം തിലക കൊണ്ട് എങ്ങനെ മൂടി പിടിക്കണമെന്ന് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. ഇപ്പൊ പത്മപുരാണത്തിലാണ് മെയിനായിട്ട് തുളസിയും തിലകത്തെ എങ്ങനെ ധരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. കഴുത്തിൽ തുളസിമാല, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ വിഷ്ണു രൂപത്തിന്റെ പ്രതിരൂപാത്മങ്ങൾ, ചിഹ്നങ്ങൾ, 4 കൈകളും ധരിച്ചിരിക്കുന്ന ശംഖ് ചക്ര ഗദാപത്മങ്ങൾ, നെറ്റിയിൽ വിഷ്ണു തിലകം എന്നിവ ഉള്ളവർ വിഷ്ണു ഭക്തന്മാരാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ സാധാരണ രീതിയിൽ വിഷ്ണു ഭക്തന്മാർ വൈഷ്ണവർ, അപ്പൊ വൈഷ്ണവർക്ക് ഒരു ഇൻഡിക്കേഷൻസ് ഉണ്ട്. അതാണ് അതിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ് തിലകവും തുളസിമാലയും. തിലകം അണിഞ്ഞിരിക്കണം, തുളസിമാലയും അണിഞ്ഞിരിക്കണം. അതാണ് അതിന്റെ ബേസിക് ആയിട്ട് പറയുന്നത്. അപ്പൊ അത് ശരിക്കും പറഞ്ഞത് 12 പൊസിഷൻസ് ശരീരത്തിൽ നമ്മൾ ഭഗവാനെ സ്ഥാപിക്കണം. നമ്മുടെ ശരീരം തന്നെ ഒരു ക്ഷേത്രമാക്കി മാറ്റാണ് ചെയ്യുന്നത്. അതാണ് അതിന്റെ ഒരു ഇൻഡിക്കേഷൻ. നമ്മുടെ ശരീരം ക്ഷേത്രമാണെങ്കിൽ ശരീരത്തിനുള്ളിലിരിക്കുന്ന ആത്മാവ് പരമാത്മാവായി മാറി, അല്ലെങ്കിൽ പരമാത്മാവിന്റെ പരിശുദ്ധിയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ ശരീരത്തെ പരിശുദ്ധീകരിക്കുകയാണ് ഏതാണ് തിലക കൊണ്ടും തുളസിമാല കൊണ്ടും നമ്മൾ ചെയ്യണം. അങ്ങനെ വരുമ്പോൾ എന്താണ്, നമ്മുടെ ശരീരം പരിശുദ്ധീകരിക്കുമ്പോൾ സാധാരണ രീതിയിൽ പറയുന്നത് വേറൊരു രീതിയിലുള്ള നെഗറ്റീവ് ഒന്നും നമ്മളെ ബാധിക്കില്ല. അതാണ് തുളസിമാലർ വേറൊരു പദ്ധതി. വൈഷ്ണവരായി മാറിക്കഴിഞ്ഞു ഭഗവാന്റെ അടുത്ത് യാതൊരു ദുഷ്ടശക്തികൾക്കും ഒരു കണക്ഷനും കിട്ടില്ല.
തുളസി മാലയായാലും തിലകമായാലും അതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. നമ്മൾ അതിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പല പല മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മളെ ബാധിക്കില്ല. പിന്നെ സ്കന്ദപുരാണത്തിൽ ഇതേപോലെ പരാമർശമുണ്ട്. തിലകവും ഗോപിചന്ദൻ അണിഞ്ഞിരിക്കുന്നവരും ശരീരം മുഴുവനും തിരുനാമം എഴുതിയിരിക്കുന്നു കഴുത്തിലും മാറിലും തുളസിമാല ധരിക്കുന്നവർക്കും ഒക്കെ യമദൂതന്മാരെ ഭയപ്പെടേണ്ടതില്ല. കാരണം സ്കന്ദപുരാണത്തിൽ ഇത് തന്നെ പറഞ്ഞു. അതിന്റെ ഇമ്പോർട്ടൻസ് ആണ് പറയുന്നത്. നമ്മൾ ഇതൊക്കെ ധരിക്കുമ്പോൾ യമദൂതന്മാർ മരണത്തെ പോലും ഭയപ്പെടും. കാരണം എന്താണ്? നമ്മ ഭഗവാന്റെ ഭക്തരായി മാറിക്കഴിഞ്ഞു. ഭഗവാന്റെ ഭക്തർക്ക് യമദേവനൊന്നും ചെയ്യാൻ കഴിയില്ല. അത് ഭഗവാനാണ് പിന്നെ എല്ലാതും തീരുമാനിക്കുന്നത്. അതാണ് അതിന്റെ ഉദ്ദേശം. അപ്പൊ ഗോപിചന്ദനവും തിലകത്തിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് നമ്മൾ ധരിക്കണം എന്നാണ് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളോട് പറഞ്ഞു തരുന്നത്. കാരണം അത് നമ്മളെ പരിശുദ്ധീകരിക്കുന്നു മാത്രമല്ല, ബാഹ്യവുമായിട്ടും പരിശുദ്ധീകരിക്കുന്നു, ആന്തരികമായിട്ടും നമ്മൾ പരിശുദ്ധീകരിക്കുന്നു. നമ്മൾ ഭഗവാന്റെ ഭക്തനായി മാറി എന്ന് അങ്ങനെ മാറുമ്പോൾ എന്താണ്? യമദൂതന് പോലും എടുത്തെത്താൻ പറ്റില്ല. അത്രയും ശക്തി എന്തിനുണ്ട്? തുളസിമാലയ്ക്കും അതേപോലെ തന്നെ തിലകത്തിനും ഗോപിചന്ദനത്തിനുണ്ട്. ഗോപിചന്ദനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭഗവാൻ ലീലകളാടിയിട്ടുള്ള വൃന്ദാവനം അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്നുള്ള ആ മണലാണ് ഭഗവാന്റെ കാൽപാദം പതിഞ്ഞിട്ടുള്ള ആ സ്ഥലത്ത് ആ മണൽ എടുത്തിട്ടുണ്ടെന്നാണ് അരിച്ചിട്ട് സുഗന്ധദ്രവ്യങ്ങൾ ചേർത്തിട്ട് നമുക്ക് കിട്ടണം. അതാണ് അതിന്റെ പ്രത്യേകത. പിന്നെ അടുത്തത് മണ്ണെന്ന് കേട്ടിട്ടുണ്ടോ പ്രഭുജി? ദ്വാരകയിലെ മണ്ണ്. ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങൾ. അതാണ് അത്ര ഉള്ളതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യം. വൃന്ദാവനത്തിന് മണ്ണാണ് കൂടുതൽ ഉപയോഗിക്കാന്ന് മാത്രമേ ഉള്ളൂ. പലയിടത്തും ഉപയോഗിക്കുന്നുണ്ട്. ജനറൽ ആയിട്ട് വൃന്ദാവനത്തിന് മണലാണ് സിദ്ധൻ ഉപയോഗിക്കാം. പിന്നെ അടുത്തത് പൂമാല സ്വീകരിക്കല്. വിഗ്രഹത്തിൽ ചാർത്തുന്ന പൂമാല ധരിക്കാനാണ് മറ്റൊരു നിർദ്ദേശം. ഉദ്ധവർ കൃഷ്ണനോട് പറയുന്നു, കൃഷ്ണ പൂക്കൾ, പൂമാലകൾ, വിശുദ്ധ വസ്തുക്കൾ, വസ്ത്രങ്ങൾ, ആഭരണം എന്നിങ്ങനെ അവിടെ നിന്ന് ഉപയോഗിച്ചതും ആസ്വദിച്ചും എല്ലാ സാധനവും ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങയുടെ ഉച്ചിഷ്ടം ഞാൻ ഭുജിക്കുന്നു. അപ്പൊ വീണ്ടും അടുത്ത പോയിന്റ് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂമാല ഭഗവാൻ അർപ്പിച്ചത് അത് നമ്മൾ ഉപയോഗിച്ചിരിക്കണം. അപ്പൊ നമ്മൾ സാധാരണ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ അറിയാലോ, പൂട്ടുണ്ടെങ്കിൽ നമ്മൾ ശരീരത്തിൽ അത് ഉപയോഗിക്കും അല്ലെ. അതേപോലെ മാലിണെങ്കിൽ മാല കഴുത്തിലിടാം, എന്ത് വേണമെങ്കിലും. അതായത് ഭഗവാൻ ടച്ച് ചെയ്ത് എന്ത് കാര്യം ഉണ്ടെങ്കിലും അത് എന്താണ്? ആ വസ്തു ആത്മീയമായി കഴിഞ്ഞു. അപ്പൊ അത് നമ്മൾ ഉപയോഗിക്കണം. ആ പ്രസാദമായി മാറി. അപ്പൊ അതിലാണ് പൂമാലയുടെ കാര്യം പറയുന്നത്. വൈഷ്ണവ തത്വങ്ങൾ മുഴുവൻ അതേപടി സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി കൃഷ്ണന് സമർപ്പിച്ച ഭക്ഷ്യവസ്തുക്കൾ കൃഷ്ണപ്രസാദം കഴിക്കുന്നവൻ ക്രമേണ വൈഷ്ണവന്റെ വിധാനത്തിൽ ഉയർത്തപ്പെടും. അതാണ് പ്രസാദത്തിന് ഇമ്പോർട്ടൻസ് പറയുന്നത്. നമുക്കറിയാം പല കാര്യങ്ങളും വൈഷ്ണവ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഏറ്റവും ചുരുങ്ങിയതാണ് ഇതൊക്കെ പറയണത്. ഇത് നാമജപം, ഭഗവത് പ്രസാദം, ഭക്തിയുദ്ധ സേവനം. ഇത് നമ്മൾ മിനിമം നമ്മൾ ചെയ്തു പോകണം. അതാണ് പറഞ്ഞത്. മിനിമം എന്താണ്? കൃഷ്ണപ്രസാദെങ്കിലും ഭുജിക്കാൻ നമ്മൾ ശ്രമിക്കും. നമുക്ക് കിട്ടണ സാധ്യത പ്രസാദം എപ്പോ കിട്ടണം അപ്പൊ നമ്മൾ ഉപയോഗിക്കുക, അത് കഴിക്കണം നമ്മൾ. അതാണ് കൃഷ്ണപ്രസാദം ഒട്ടും നമ്മൾ വേസ്റ്റ് ആക്കരുതെന്നൊക്കെ പറയുന്നതിന്റെ കാര്യം അതാണ്. സ്കന്ദപുരാണത്തിൽ ബ്രഹ്മാവ് നാരദനോട് പറയുന്നു, നേരത്തെ കൃഷ്ണൻ അണിഞ്ഞിരിക്കുന്ന പൂമാല കഴുത്തിൽ അണിയുന്നവൻ എല്ലാത്തരം രോഗങ്ങളിൽ നിന്നും അതേപോലെ തന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനായി ക്രമേണ മാലിന്യങ്ങളിൽ നിന്നും മോചനം നേടും. സ്കന്ദപുരാണത്തിൽ പറയാണ്. സ്കന്ദപുരാണത്തിൽ ബ്രഹ്മാവ് നാരദനോട് പറയുന്ന കാര്യമാണ്. അപ്പൊ നോക്കിയേ, ഇപ്പൊ തന്നെ നോക്കിയേ എത്ര പുരാണങ്ങളാണ് കണക്ട് ചെയ്ത് വരുന്നത്. നമ്മൾ ഇന്നലെ തൊട്ട് നമ്മൾ പഠിച്ചു തുടങ്ങിയാണ് അല്ലെ. ഭവിഷ്യപുരാണം, നാരദീയ പുരാണം, സ്കന്ദപുരാണം, പിന്നെ എന്താണ് വരാഹപുരാണം. മനസ്സിലായോ? അപ്പൊ നമുക്ക് ഈ എല്ലാ പുരാണത്തിന്റെ ഒരു ടച്ച് നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാ പുരാണത്തിലും ഇൻഡയറക്റ്റ് ആയിട്ട് ഒക്കെ പറയുന്നത് ഭഗവാനെ തന്നെയാണ്. എല്ലാ പുരാണങ്ങളും. ചില പുരാണങ്ങൾ മാത്രമാണ്, ഉപപുരാണങ്ങളിൽ ചിലത് മാത്രമാണ് കുറച്ചും കൂടെ ഏത് ദേവതയാണ് ആ ദേവതയാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് പറയുന്നത്. ബാക്കി എല്ലാ ഒരു 99% പുരാണങ്ങളിൽ ഒക്കെ എന്താണ് ഭഗവാന്റെ കാര്യങ്ങളെ പറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ് പുരാണങ്ങൾ മുഴുവനും നമുക്ക് നോക്കുമ്പോൾ അറിയാം. ഒക്കെ പുരാണങ്ങൾ ഇങ്ങനെ കോട്ടി ചെയ്തിട്ടാണ് രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നത്. വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കൽ. വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കുന്നതിന് പ്രാധാന്യത്തെ ധാരക മഹാത്മ്യത്തിൽ കൃഷ്ണൻ പറയുന്നുണ്ട്. ഹർഷോത്മാലാവസ്ഥയിലെത്തുന്ന ആൾ എന്റെ മുന്നിൽ നൃത്തം വെക്കുമ്പോൾ ഭക്തി പ്രകർഷത്താൽ പരമാനന്ദം അനുഭവിക്കുന്നവൻ, അതിന്റെ ബാഹ്യലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവൻ, സഹസ്രാബ്ദങ്ങളെ കുമിച്ചു കൂട്ടിയ പാപങ്ങൾ മുഴുവൻ എരിച്ചു കളയാൻ കഴിവുള്ളവനായി തീരുന്നു. അതാണ് ക്ഷേത്രങ്ങളിൽ ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുമ്പോൾ നമ്മൾ നിർത്തിക്കും അല്ലെ. എല്ലാവരും ഇപ്പൊ പ്രത്യേകിച്ച് ഇസ്കോൺ ക്ഷേത്രങ്ങളിലൊക്കെ ചെന്നല്ല അറിയാം അല്ലെ.
അപ്പൊ എന്താണ് ആ നൃത്തം വെക്കുക എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഭഗവാന്റെ കൂടെ ആ ലീലകൾ നമ്മൾ ആടാ എന്നാണ് അതിന് വേറൊരു ഉദ്ദേശം. അങ്ങനെ വരുമ്പോള് നമ്മള് പല ജന്മങ്ങളായിട്ട്, ഒരു ജന്മമല്ല പല ജന്മങ്ങളായിട്ട് കൂട്ടിവെച്ചിട്ടുള്ള പാപങ്ങൾ മുഴുവനും എരിച്ചു കളയാണെന്ന് പറയുന്നു. അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ ആനന്ദം നൃത്തം ചെയ്യുന്നവർ, അല്ലെ? നമുക്ക് അത് നമ്മൾ ഭൗതികമായിട്ടും ചിന്തിച്ചതൊക്കെ നമുക്ക് ഇന്റർ കണക്ട് ചെയ്യാൻ പറ്റും, അല്ലെ? അപ്പൊ അത് തന്നെയാണ് നമ്മളെ സന്തോഷത്തിൽ ഒരു വ്യക്തി കൂടുമ്പോ നമുക്കും സന്തോഷം കിട്ടും, ആ വ്യക്തിക്കും സന്തോഷം കിട്ടും. അത് തന്നെയാണ് ഭക്തന്മാരും ചെയ്യുന്നത്. ഭഗവാന്റെ സന്തോഷമായിട്ടുള്ള സമയത്ത് ആ സമയത്തും ഭഗവാന്റെ സന്തോഷത്തിൽ നമ്മൾ പങ്കെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അതിൽ പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ എല്ലാ പാപങ്ങളും എരിയിച്ചു കളയും. നാരദൻ ഇങ്ങനെ പറയുന്നു: പരമാനത്തിന്റെ ബാഹ്യപ്രകടനമായ വിഗ്രഹത്തിന് മുന്നിൽ കൈകൊട്ടിക്കൊണ്ട് നൃത്തം ചെയ്യുന്നവന്റെ ശരീരത്തിൽ പാപകർമ്മങ്ങളുടെ പക്ഷികൾ മുഴുവനും അന്തരീക്ഷത്തിലേക്ക് പറന്നുയർന്നു പോയിക്കൊള്ളും. പിന്നെ അടുത്ത് കൈകൊട്ടി, അല്ലെ? നമ്മള് കൈകൊട്ടിട്ടാണ് നൃത്തങ്ങൾ ചെയ്യുക. അപ്പൊ അങ്ങനെ നൃത്തം ചെയ്യുന്ന സമയത്ത് കൈകൊട്ടുക എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള പാപകർമ്മങ്ങളെ പക്ഷികളോടാണ് ഉപമിച്ചിട്ടുള്ളത്. അപ്പൊ കൈകൊട്ടുമ്പോൾ എന്താണ്? പക്ഷികൾ പറന്നു പോകും. അതേപോലെ തന്നെ നമ്മൾ കൈകൊട്ടി തന്നെ എന്ത് ചെയ്യണം എന്നാ പറയുന്നത്? നമ്മൾ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. അതിന് പല പല ട്യൂണുകളും പല രീതിയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണ്? ഇതൊക്കെ ചെയ്യുന്നതോടുകൂടി നമ്മുടെ ശരീരത്തിലുള്ള എന്താണ് പാപകർമ്മങ്ങൾ പക്ഷികൾ എന്ന പോലെ അത് അന്തരീക്ഷത്തിലേക്ക് പറന്നു പോകും. കൈകൊട്ടിയാൽ പക്ഷികൾ കൂട്ടം കൂട്ടമായി പറക്കുമല്ലേ? അതേപോലെ ശരീരത്തിലിരിക്കുന്ന പാപത്തിന്റെ പക്ഷികൾ മുഴുവനും കൃഷ്ണ വിഗ്രഹത്തിനെ കൊണ്ട് കൈകൊട്ടി നൃത്തം ചെയ്യുന്നതിലൂടെ പറപ്പിച്ചു കളയാം. അപ്പൊ അത് നൃത്തം ചെയ്ത് കൈകൊട്ടി നൃത്തം ചെയ്യണം എന്നാണ് പറയുന്നത്. നമ്മളെ ക്ഷേത്രങ്ങളിലൊക്കെ പല ഉത്സവങ്ങളിലൊക്കെ ഇതിന്റെ ബേസിലാണ് വന്നിട്ടുള്ളത്. പിന്നെ കൊട്ടണ എന്തിനാണ്, കളിക്കണം എന്താണെന്ന് അറിയാത്തൊരവസ്ഥയിലേക്ക് പോയി, പിന്നെ അതിൽ നിന്ന് വേറെ തലത്തിലേക്ക് പോയി, പിന്നെ ആർക്കും എന്താണെന്ന് മനസ്സിലാവാത്ത അവസ്ഥയിലേക്കൊക്കെ പോയി കഴിഞ്ഞു. അതാണ് സംഭവിച്ചിട്ടുള്ളത്. വിഗ്രഹത്തിന്റെ മുന്നിൽ ആദരപൂർവ്വം പ്രണമിക്കുക. ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചിരിക്കണം. വിഗ്രഹത്തിന് മുന്നിൽ പ്രണാമം നടത്തിയ ആദരവ് പ്രകടിപ്പിക്കുന്നതിനെ കുറിച്ച് നാരദീയ പുരാണത്തിൽ, അടുത്ത പുരാണം വരാ, നാരദീയ പുരാണത്തിൽ പറയാണ്: മഹായജ്ഞം നടത്തുന്നവരും ഭഗവാന്റെ മുന്നിൽ ആദരവോടെ പ്രണാമം നടത്തുന്നവരും ഒരേപോലെയുള്ളവരാണെന്ന് പറഞ്ഞുകൂടാ. യജ്ഞകർമ്മങ്ങളിൽ നേടുന്ന സൽഫലങ്ങൾ താൽക്കാലികമാണ്. അതുവഴി നേടുന്ന പുണ്യം ക്ഷയിക്കുന്നതോടെ വീണ്ടും വീണ്ടും ഈ ഭൂമിയിൽ ജനിക്കേണ്ടി വരും. എന്നാൽ വിഗ്രഹത്തിന് മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ച് ഒരിക്കലും ആദരിച്ചവനെ ഒരിക്കലും ഭൂലോകത്ത് മടങ്ങി വരില്ല. അവൻ നേരെ കൃഷ്ണധാമത്തിലെത്തും. അപ്പൊ ഭഗവാന്റെ പ്രണമിക്കുന്നതിന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞത് അത്രയും ഇമ്പോർട്ടൻസ് ആണ്. ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ പ്രണമിച്ചിരിക്കണം. നമ്മൾ കഴിഞ്ഞതിൽ പഠിച്ചു, അല്ലെ? ഭഗവാൻ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഭഗവാനെ പ്രണമിച്ചിരിക്കണം. അതിന് ഉദാഹരണം തന്നെ പറയുന്നത്, മഹായജ്ഞങ്ങൾ നടത്തുന്നവന് അവന് പുണ്യങ്ങൾ കിട്ടിയിട്ടുണ്ടാവാം. പുണ്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ പുണ്യലോകത്തിലേക്ക് പോവും, പിന്നെ താഴത്തേക്ക് വരും, അല്ലെ? ക്ഷീണ പുണ്യമർത്ത ലോക വിശന്തി എന്ന് പറഞ്ഞ പോലെ താഴത്തേക്ക് വരും. പക്ഷെ എന്താണ്? അതല്ല, നമ്മൾ ഭഗവാനെ പ്രണമിച്ചിട്ടുണ്ടെങ്കിൽ അവന് പിന്നെ താഴത്തേക്ക് തന്നെ വരേണ്ട ആവശ്യമില്ല. അത്രയും പവറാണ് ഏതാ? ഭഗവാനെ പ്രണമിക്കുക എന്നുള്ളത്. അതാണ് അത് പറയുന്നത്. പിന്നെ എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കൽ. ഭഗവാന്റെ രഥയാത്ര വേളയിൽ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുന്നവൻ എല്ലാ പാപങ്ങളും കഴുകിക്കളയപ്പെടുന്നും ശുദ്ധ ശരീരിയാകും എന്നും ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നു. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നു. അപ്പൊ തന്നെ നോക്കിയാൽ നമ്മൾ എത്ര പുരാണങ്ങളാണ്? ബ്രഹ്മാണ്ഡ പുരാണം. നമ്മൾ ഈ പുരാണം വായിക്കണമെങ്കിൽ അപ്പൊ ഈ പുരാണത്തിലും ബേസിക് ആയിട്ട് എന്താണ്? ഭഗവാന്റെ രഥയാത്രയിൽ എന്താ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നമ്മള് എഴുന്നേറ്റ് നിന്നിട്ട് അദ്ദേഹത്തെ സ്വീകരിക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ പാപങ്ങളും പാപങ്ങൾ കഴുകിക്കളഞ്ഞ ശരീരം ശുദ്ധമാകുന്ന ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നു. ഇനി അടുത്തത് വിഗ്രഹത്തെ അനുഗമിക്കുക. ക്ഷേത്രങ്ങളിൽ നമുക്ക് കാണാം, അല്ലെ? വിഗ്രഹത്തെ അനുഗമിക്കുന്നത്. സമാനമായ ഒരു ഭവിഷ്യപുരാണം, അടുത്ത പുരാണം പറയണം. ഭവിഷ്യപുരാണത്തിൽ കാണുന്നുണ്ട്: ഹീനകുലത്തിൽ ജനിച്ചവനായാൽ പോലും ഒരുവന്റെ ഭഗവാന്റെ രഥയാത്ര എഴുന്നള്ളത്തിൽ അതിന്റെ മുന്നിലോ പിന്നിലോ അതോടുകൂടി അനുയാത്ര ചെയ്യുന്നവർ അയാൾക്ക് വിഷ്ണുവിന്റെ സർവ്വസമൃദ്ധികളും ലഭിക്കുന്നു. വിഗ്രഹത്തിന് മുന്നില്, വിഗ്രഹത്തിൽ കൂടെ വിഗ്രഹത്തിനെ അനുഗമിക്കുക. നമ്മള് വിഗ്രഹം ക്ഷേത്രത്തിന് പുറത്തൊക്കെ വലയം ചെയ്യുമല്ലേ, ആ സമയത്ത് നമ്മൾ ആനപ്പുറത്തൊക്കെ കേട്ട് നമുക്കറിയാം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഭഗവാന്റെ വിഗ്രഹം പോകുന്ന ആ സ്ഥലത്ത് കൂടെ നമ്മൾ പോകണം. അതിൽ കൂടെ നമ്മൾ എന്താ ചെയ്യണം? അതിൽ കൂടെ യാത്ര ചെയ്യണം എന്നാ പറയുന്നത്. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ഗുണങ്ങളാണ് പറഞ്ഞത്. ഭഗവാനെ പോലെയുള്ള സർവ്വ സമൃദ്ധികളും നമുക്ക് ലഭിക്കും. അപ്പൊ അതും നമ്മളെ ജീവിതത്തിന്റെ ഒരു പാർട്ടായിട്ട് നമ്മൾ ജഗന്നാഥന്റെ രഥയാത്ര ആ കയറൊന്ന് തൊട്ടാ മതി എന്ന് പറയില്ലേ?
അത് തന്നെ പറഞ്ഞു ജഗന്നാഥന്റെ യാത്ര. അങ്ങനെ പല കാര്യം നമ്മളെ ക്ഷേത്രങ്ങളിൽ തന്നെ നമുക്കറിയാം അല്ലെ. ഭഗവാനെ പുറത്തു കൊണ്ടുവന്നിട്ട് ഇത് ചെയ്യും അല്ലെ. എന്താ പറയാ, പ്രദക്ഷിണമൊക്കെ ചെയ്യിപ്പിക്കുന്ന സമയത്തും നമ്മൾ എന്താ ചെയ്യുക, ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ കൂടെ കൂടണം എന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. പിന്നെ വിഷ്ണു ക്ഷേത്രമോ തീർത്ഥാടന ക്ഷേത്രമോ സന്ദർശിക്കൽ. വൃന്ദാവനം, മധുര, ദ്വാരക തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നവർ വാഴ്ത്തപ്പെട്ടവരാണ്. ഭൗതികത്തിന്റെ മരുപ്രദേശങ്ങൾ താങ്ങാൻ ഇത്തരം യാത്രകൾ സഹായിക്കും എന്ന് പുരാണങ്ങൾ പറയുന്നു. അടുത്തത് നമ്മൾ ക്ഷേത്ര ദർശനങ്ങള്, തീർത്ഥാടനങ്ങൾ. തീർത്ഥം എന്ന് പറയുമ്പോൾ നമുക്കറിയാം തീർത്ഥം, ജലം, അതായത് തീർത്ഥഘട്ടങ്ങൾ ഉണ്ടല്ലേ. ഇപ്പൊ കുംഭമേള, അതൊക്കെ അതിനോട് തീർത്ഥങ്ങളായിട്ടുള്ള അത് വളരെ പ്രാധാന്യമാണ് നമ്മളിതിൽ. അപ്പൊ അങ്ങനത്തെ സ്ഥലങ്ങളിൽ പോവുക, അവിടെ താമസിക്കുക, പിന്നെ ക്ഷേത്രങ്ങളിൽ ക്ഷേത്രങ്ങളിൽ ആരാധന നടത്താം, മഹാക്ഷേത്രങ്ങൾ, ഇതൊക്കെ ക്ഷേത്രങ്ങളൊക്കെ പ്രത്യേകിച്ച് ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങളൊക്കെ പോകുന്നത് വളരെ നല്ലതാണ്. അതൊക്കെ എന്താ പറയുന്നത്, ഇതൊക്കെ നമ്മളെന്താണ്, നമ്മുടെ ഭക്തിയുടെ യാത്രയെ സഹായിക്കും. ഇതാണ് പ്രത്യേകത. പല കാര്യങ്ങളും നമ്മൾ അറിയാതെ നമ്മളൊരു ആത്മീയബോധം വളർന്നുകൊണ്ടേയിരിക്കും. ക്ഷേത്രങ്ങളിൽ പോകുന്നവര് കൂടുതലായിട്ട് ഭക്തിയിലേക്ക് വരുന്നതിന്റെ കാരണം അതാണ് ആദ്യം ക്ഷേത്രം നശിപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്, അപ്പൊ പിന്നെ ആ ക്ഷേത്രത്തിൽ പോകില്ല, അപ്പൊ പിന്നെ എന്താണ്, അവന് ഭക്തി നശിച്ചു വെക്കും. ഇതാണ് ഓപ്പോസിറ്റ് ഡയറക്ഷനാണ് നടക്കുന്നത്. മനസ്സിലായ? ക്ഷേത്രത്തിൽ എന്തിനാ പോണത്, ക്ഷേത്രത്തിൽ ഭഗവാൻ ഉണ്ടല്ലോ, ഇവിടെ ഭഗവാൻ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഉള്ള ഭക്തിയുള്ളവരെ കൺഫ്യൂസ് ചെയ്യാം. അപ്പൊ അതിന് പറഞ്ഞാൽ നമ്മൾ ക്ഷേത്രം വേണം എന്ന് സംശയമില്ല. ക്ഷേത്രത്തിൽ പോവാതെ, ക്ഷേത്രത്തിന്റെ ആത്മീയ ഇത് കിട്ടാതെ നമുക്ക് ഊർജ വളരെ കുറഞ്ഞു വരുള്ളൂ. അത്രയും പവർഫുൾ ഒന്നല്ല നമ്മള് പതിതമായ ആത്മാക്കളാണ്. നമ്മൾ അങ്ങോട്ട് വേണമെങ്കിലും തിരിയാം. നമ്മ കനിഷ്ക ലെവലും കൂടെ അല്ല, പെട്ടെന്ന് മാറാം. അപ്പൊ നമ്മൾ ക്ഷേത്രത്തിൽ എന്തായാലും പോയിരിക്കണം, ഒരു സംശയമില്ല. അവരോട് പറഞ്ഞ, അതിന് മുന്നത്തെ പോയിന്റ്സുകൾ പറഞ്ഞ അങ്ങനത്തെ നിരീശ്വരവാദികളോട് ഹരേ കൃഷ്ണ, ഫിനിഷ്, അത്രേ ഉള്ളൂ. ഹരിഭക്ത സുധോദയം പറയുന്നു, കൃഷ്ണബോധത്തിൽ ഭക്തിയോദയ സേവനത്തിൽ ഉത്തേജിതരായി വിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാമൂർത്തിയെ ദർശിക്കാൻ പോകുന്നവർക്ക് പിന്നീട് ഒരിക്കലും അമ്മയുടെ ഗർഭമാകുന്ന കാരാഗ്രഹവാസം അനുഷ്ഠിക്കേണ്ടി വരില്ല. ഹരിഭക്തി സുധോദയത്തിൽ പറയാണ്. അതിൽ ഇതേപോലെ തന്നെ പറയാണ്, നമ്മൾ ആചാര്യന്മാര് രചിച്ച ഒരു ഗ്രന്ഥമാണ് അത്. ഇതുപോലെ തന്നെ പല പുരാണങ്ങളുടെ ബേസിൽ ചെയ്തിട്ട് രചിച്ച ആ ഗ്രന്ഥത്തിലും ഇത് തന്നെയാണ് പറയുന്നത്. വിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാമൂർത്തിയെ ദർശിക്കുന്നവർ, ക്ഷേത്രത്തിൽ പോകുന്നവനെ പറ്റി പറയണം. ക്ഷേത്രത്തിൽ പോകുന്നവൻ പിന്നീട് ഒരിക്കലും അമ്മയുടെ ഗർഭമാകുന്ന കാരാഗ്രഹം തന്നെയാണല്ലോ, അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒന്നും അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ അതുപോലെ വീണ്ടും നമുക്ക് ആ അവസ്ഥ വീണ്ടും വരില്ല, അതായത് പുനർജന്മം ഉണ്ടാവില്ല എന്ന് പറയാണ്. അത്രയും ഇമ്പോർട്ടൻസ് ആണ് ക്ഷേത്ര ദർശനത്തിന്. ക്ഷേത്രം നമ്മൾ ദർശനം ചെയ്തിരിക്കണം. പെറ്റുവീഴുന്ന നിമിഷത്തിന് ഗർഭപാത്രത്തിൽ ജീവിതകാലത്തെ പ്രയാസങ്ങൾ മുഴുവൻ ബദ്ധാത്മക്കൾ മറന്നു പോകുന്നു. എന്തൊരു വേദനകരവും ഭീകരവുമായ അനുഭവമാണിത്. ഈ ഭൗതികാവസ്ഥയിൽ നിന്ന് രക്ഷ നേടാൻ കൃഷ്ണാവബോധത്തോട് വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കാനാണ് ഉപദേശം. ഭൗതിക ജന്മം എന്ന കപടാവസ്ഥയിൽ നിന്നും വളരെ വേഗം രക്ഷ പ്രാപിക്കാൻ അത് ഏക മാർഗം. അപ്പൊ വീണ്ടും അത് പറയാണ്. കാരണം എന്താണ്, നമ്മള് ഗർഭപാത്രത്തിൽ അത്ര പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കുകയാണ്. പക്ഷെ എന്താണ്, നമ്മൾ ജനിച്ചു വീഴുന്നതോടുകൂടി അത് നമ്മൾ മറന്നു പോകുന്ന പറയണത്. അപ്പൊ പിന്നെന്താണ്, വീണ്ടും അങ്ങനത്തെ ഒരു അവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്താ പറയുന്നത്, വിഷ്ണു ക്ഷേത്രങ്ങൾ സന്ദർശിച്ചിരിക്കണം. ഭക്തി ജന്മം എന്ന കപടാവസ്ഥയിൽ നിന്ന് വളരെ വേഗം രക്ഷ പ്രാപിക്കാൻ അതാണ് ഏകമാർഗം. വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വയ്ക്കൽ. വിഷ്ണു വിഗ്രഹത്തെ പ്രദക്ഷിണം വയ്ക്കുന്നതിന് ആളിനെ ജന്മമരണങ്ങളുടെ പുനരാവർത്തി രൂപമായ പ്രദക്ഷിണ സഞ്ചാരം ഒഴിവാക്കാൻ പറ്റും. നമ്മൾ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ അതിന്റെ അർത്ഥം നമ്മൾ ജനന മരണങ്ങള് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അർത്ഥം പ്രദക്ഷിണം വയ്ക്കും തോറും നമ്മുടെ ജനന മരണങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കും എന്ന് ഹരിഭക്തി സുധോദയം പറയുന്നു. ഭക്തി ആസക്തിത്വം ഹേതുവാൻ ജനന മരണ പുനരാവർത്തിക്ക് പരമായി ചുറ്റി സഞ്ചാരം നടത്തുന്നു. അതായത് പ്രദക്ഷിണം വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രേ ജന്മങ്ങൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരമാണ് ക്ഷേത്രത്തിന് വിഗ്രഹത്തിന് വലം വയ്ക്കൽ. അപ്പൊ നമ്മള് വലം വയ്ക്കുക എന്ന് പറഞ്ഞാൽ ജനന മരണ ചക്രങ്ങള്, അതായത് വിഗ്രഹം വലം വയ്ക്കുന്നതും ജനന മരണ ചക്രങ്ങളെയും നമ്മൾ മാറ്റി കളയുന്ന പോലെ തന്നെയാണ്. ശ്രാവണ മാസത്തിന്റെ തുടക്കം കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഊരു ചുറ്റുക പതിവാക്കിയിട്ടുള്ള പുണ്യാത്മാക്കൾ ഈ 4 മാസക്കാലം എവിടെയെങ്കിലും സാധാരണയായി ഏതെങ്കിലും പുണ്യഭൂമിയിൽ താമസിക്കുന്നു. അപ്പൊ എന്താണ്, ആ ക്ഷേത്രത്തിൽ മാത്രമല്ല, ഇപ്പൊ എന്താണ്, ശ്രാവണ മാസത്തിൽ വരുമ്പോ എല്ലാ സ്ഥലത്തും ഇങ്ങനെ കൃഷ്ണബോധം പ്രചരിപ്പിക്കുന്നതിനായി ചുറ്റി സഞ്ചരിക്കും. അങ്ങനെ വൈഷ്ണവരുണ്ട്. അപ്പൊ അവര് ലക്ഷ്യം എന്താണ്,
ഇത് തന്നെയാണ് മരണചക്രങ്ങളിൽ നിന്ന് രക്ഷ നേടാം. അപ്പൊ സാധാരണ ഏതെങ്കിലും പുണ്യഭൂമിയിൽ താമസിക്കും, അതിനുശേഷം അവര് ഒരു പുണ്യഭൂമിയിൽ താമസിക്കും, ഏതെങ്കിലും പുണ്യഭൂമിയിൽ താമസിക്കും. ഈ കാലയളവിൽ അനുഷ്ഠിക്കേണ്ട ചില സുവിശേഷ കർമ്മങ്ങൾ, പരിപാടികളുണ്ട്. ഈ കാലയളവിൽ ദിവസം 4 തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെച്ചാൽ അത് പ്രപഞ്ചം മുഴുവനും സഞ്ചരിക്കുന്നതിന് തുല്യമായി കണക്കാക്കുമെന്ന് സ്കന്ദപുരാണം പറയുന്നു. കാരണം അതിന് നമ്മൾ ചില സമയങ്ങളിൽ ചില ദിവസങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലെ. ഏകദേശ വ്രതം, അതേപോലെ തന്നെ നമ്മള് കാർത്തിക മാസം, അപ്പൊ ഒരേ മാസത്തിനൊക്കെ അതിലും ഒരേ സമയത്തിനൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ സമയത്ത് നമ്മൾ ആത്മീയ കാര്യങ്ങൾ കൂടുതൽ ചെയ്യണം. അതിന് നമ്മൾ ഏകദേശ വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത്. ആ സമയത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്താണ്, നമ്മളെ വളരെ സ്പീഡ് കൂട്ടും ഭക്തിയിൽ. അതിന് അങ്ങനത്തെ ചാൻസുകൾ മിസ് ചെയ്യാൻ വരുന്നത്. നമ്മള് ഇപ്പൊ ക്ഷേത്രങ്ങളിലൊക്കെ അറിയാം അല്ലെ, ചില ഉത്സവങ്ങളുടെ ദിവസങ്ങൾ ഉണ്ടാവും, പ്രതിഷ്ഠാ ദിനങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ അഷ്ടമി രോഹിണി ഉണ്ടാവും, അല്ലെങ്കിൽ ഇതൊക്കെ രാധനായിട്ട് സംബന്ധിച്ചിട്ടുള്ള ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ദിവസങ്ങൾ നമുക്ക് കൂടുതലും ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കണം. കാരണം എന്താണ്, അന്ന് ചെയ്യുന്നതോടുകൂടി നമ്മൾ മറ്റുള്ള ദിവസങ്ങളിൽ ചെയ്യുന്നതിന്റെ 100, 1000 ഇരട്ടി ഫലം നമുക്ക് ലഭിക്കും. അത് കാരണം കൊണ്ടാണ് ശ്രദ്ധിച്ചാൽ അറിയാം, ക്ഷേത്രങ്ങളിലാണെങ്കിലും അങ്ങനത്തെ ഇമ്പോർട്ടന്റ് ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തികൾ വരുന്നതിന്റെ കാരണം അതാണ്. കാരണം എന്താണ്, അന്ന് ചെയ്ത് കഴിഞ്ഞാൽ 100 ഇരട്ടി ഫലം കിട്ടുന്നുണ്ട്. അപ്പൊ അന്ന് ആരും മിസ് ചെയ്യാൻ ശ്രമിക്കില്ല. അതാണ് അതിന്റെ കാരണം. അതാണ് ഇത് തന്നെ പറയുന്നത്. ഈ പ്രദക്ഷിണം വഴി ഒരുവൻ ഗംഗാ നദി ഒഴുകുന്ന നാട്ടിലെ പുണ്യസങ്കേതങ്ങൾ മുഴുവൻ സന്ദർശിച്ചതിനായി കണക്കാക്കപ്പെടുന്നു. അപ്പൊ ഇങ്ങനെ സഞ്ചരിച്ചവൻ, അതായത് ഭഗവാന്റെ ക്ഷേത്രത്തെ പ്രദക്ഷിണം വെക്കുന്നവൻ ഗംഗാനദി ഒഴുകുന്ന പുണ്യസങ്കേതം, അപ്പൊ ഗംഗ ഒഴുകുന്ന സ്ഥലങ്ങളൊക്കെ പുണ്യസങ്കേതങ്ങളാണ്, അത് മുഴുവൻ സന്ദർശിച്ചതിനായി പോലെ കണക്കാക്കും എന്നാ പറഞ്ഞു. ചതുർമാസ അനുഷ്ഠാനത്തിന്റെ ഫലമായി ഒരു ഭക്തൃസേവനത്തിന് വിധാനത്തിൽ അതിവേഗം ഉയരാൻ കഴിയും. അപ്പൊ പറഞ്ഞു 4 മാസം ഉണ്ട്. അപ്പൊ ആ 4 മാസം ജനറലായിട്ട് ജൂലൈയിലാണ് സ്റ്റാർട്ട് ആവുന്നത്, ഒക്ടോബർ വരെ നീണ്ടു നിൽക്കുന്നതാണ്, ഒക്ടോബർ നവംബർ വരെ. ആ സമയം എന്ന് പറഞ്ഞാൽ കൂടുതൽ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട സമയമാണ്. അത് ചെയ്യുന്നതോടുകൂടി വളരെ വേഗം ഉയരപ്പെടും. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉണ്ട് നമ്മൾ കാർത്തിക മാസം എന്ന് പറയും. ആ കാർത്തിക മാസത്തിലാണ് കൂടുതൽ കാര്യങ്ങൾ, ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ചെയ്യുന്നത്. അപ്പൊ അറ്റ്ലീസ്റ്റ് ആ മാസമെങ്കിലും ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കാം. അർച്ചന, ക്ഷേത്രത്തിൽ പ്രതിഷ്ഠമൂർത്തി ആരാധിക്കലാണ് അർച്ചന. ഈ ചാതുർമാസത്തിൽ തന്നെയാണ് വൈശാഖ മാസം വരുന്നു, പിന്നെ കർക്കട മാസം വരുന്നു, രാമായണം പാരായണം ചെയ്യുന്നു നാട്ടിലൊക്കെ കേട്ടോ. ഹരേഷ്ണ, അതാണ്, ഒക്കെ ഇന്റർ കണക്റ്റഡ് ആണ്. നമ്മളെ നാട്ടിൽ വേറൊരു സമയവും ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം മുഴുവൻ രാമായണം പാരായണം ചെയ്യുന്നു എല്ലാവരും. അതിനകത്ത് ഇതെല്ലാതും കർക്കിടക മാസം എന്ന് പറയുമ്പോ കുറച്ചാണ്ട് നീങ്ങി പോയി. പക്ഷെ എന്നാലും കർക്കിടം ഇതില്ലല്ലേ, ജൂലൈ ആഗസ്റ്റ് കറക്റ്റായിട്ട് അതേ സമയത്ത് തന്നെ വരാം. അപ്പൊ ഞാൻ പറഞ്ഞത് നമ്മുടെ സംസ്കാരം ഭാരതീയ സംസ്കാരമാണ്. അപ്പൊ എല്ലാവരും കണക്റ്റഡ് ആണ്. ഒരേ സ്ഥലത്തും അതിൻ്റെതായ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും അതിന്റെ ലക്ഷ്യം അല്ലെങ്കിൽ അതൊന്നു തന്നെ ആയിരിക്കും. മനസ്സിലായി? അപ്പൊ ആ സമയത്ത് നമ്മൾ ചെയ്യണം. ഇപ്പൊ കർക്കിടക മാസം കാർത്തിക മാസം ഏത് സമയത്താണെങ്കിലും ആ സമയത്ത് കൂടുതൽ പ്രത്യേകത ഉണ്ട്, അത് നമ്മൾ ചെയ്തിരിക്കും. അത് മാത്രമാണ് പറയുന്നത്. ഇനി അർച്ചനെ പറ്റി പറയുന്നു. ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാമൂർത്തി ആരാധിക്കലാണ് അർച്ചന. ശരീരമല്ല ആത്മാവാണ് താൻ എന്ന കാര്യം സ്വയം ആവർത്തിച്ചുറപ്പിക്കുകയാണ് ഇതിലൂടെ സാധിക്കുന്ന കാര്യം. നമ്മ പ്രതിഷ്ഠാമൂർത്തിയെ ആരാധിക്കലാണ് അർച്ചന അല്ലെ, അർച്ചന ചെയ്യാന്ന് പറയുമ്പോ. ഈ അർച്ചന ചെയ്യേണ്ട അർത്ഥം തന്നെ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ സമയത്ത് നമുക്ക് മനസ്സിലാവാണ് നമ്മൾ ഈ ശരീരം, ഞാൻ ശരീരമല്ല ആത്മാവാണ്. നമ്മൾ ശരീരത്തിൽ കൂടെ അല്ല നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. ആ ഒരു സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ശരിക്കും ആ അർച്ചന കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ. കൃഷ്ണന്റെ ഉത്തമ സുഹൃത്തായ സുദാമാവ് ഒരിക്കൽ ബ്രാഹ്മണ ഗൃഹത്തിലേക്ക് പോകുന്ന വഴി തന്നോട് തന്നെ ഇങ്ങനെ മന്ത്രിച്ചതായി ശ്രീമദ് ഭാഗവതം പറയാനുണ്ട്. സ്വർഗീയ സമൃദ്ധി, മുക്തി, സർവ്വലോകാധിപത്യം, ഭൗതിക സുഖ സൗകര്യം, യോഗസിദ്ധികൾ എന്നിവയെല്ലാം കൃഷ്ണൻ ആരാധിക്കുക എന്ന ഒറ്റ കർമ്മം കൊണ്ട് കൈവരുന്നതാണ്. ഭാഗവതത്തില് ആരെ പറഞ്ഞു? സുദാമാവ് അല്ലെ, കുചേലന്റെ കഥ പറയുന്നത്. അപ്പൊ എന്താണ് കാരണം? അത് പറയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ ആരാധിക്കുന്നതോടുകൂടി നമുക്ക് എല്ലാതും കിട്ടും. സ്വർഗീയ സമൃദ്ധി, മുക്തി, സർവ്വലോകാധിപത്യം, ഇതെല്ലാതും കിട്ടും. അത് പറഞ്ഞില്ല അർജുനൻ ഭഗവാനെ എടുത്ത പോലെ തന്നെ. അതുപോലെ അതിനെ പറഞ്ഞു, ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാതും ലഭിക്കും. അത് ഒന്നും കൂടെ പറഞ്ഞു തരാനത്. സുദാമാവിന്റെ ഈ മന്ത്രിക്കലിന്റെ കാരണം ഇതാണ്. ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ ചെന്ന് അല്പം ഭക്ഷണം ചോദിക്കാൻ കൃഷ്ണൻ ഒരിക്കൽ സുഹൃത്തായ സുദാമാവിനോട് പറഞ്ഞു.
അവിടെ ബ്രാഹ്മണൻ ഒരു യജ്ഞം നടത്തുകയായിരുന്നു. കൃഷ്ണനും ബലരാമനും വല്ലാത്ത വിശക്കുന്നതിനാൽ ഏതെങ്കിലും ഭക്ഷണം തരണമെന്ന് യാചിക്കാനാണ് ശ്രീകൃഷ്ണൻ സുദാമാവിനോട് പറഞ്ഞത്. അപ്പൊ അതിന്റെ ഉദാഹരണം പറയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് സുദാമാവ് എന്താണ് ഭക്ഷണത്തിന് വേണ്ടി ആരൊക്കെ ബലരാമൻ കൃഷ്ണന് വിശക്കുന്ന സമയത്ത് ഭക്ഷണത്തിന് വേണ്ടി ബ്രാഹ്മണരുടെ ഗൃഹത്തിൽ പോവാണ്. അവിടെ ചെന്ന് ബ്രാഹ്മണരോട് ഭക്ഷണം ചോദിക്കുകയാണ്. അപ്പൊ ബ്രാഹ്മണർ കൊടുത്തില്ല. എന്നാൽ ബ്രാഹ്മണരുടെ ഭാര്യമാർ സ്വാദിഷ്ടമായ ഭക്ഷണ സാധനങ്ങളുമായി നേരെ കൃഷ്ണന്റെ അടുത്തേക്ക് ഓടി. വിഷ്ണു രഹസ്യത്തിലും ഇങ്ങനെ പറയുന്നു, ഈ ലോകത്തിൽ വിഷ്ണുവിന്റെ ആരാധന ഏർപ്പെട്ടിരിക്കുന്നവർ വളരെ വേഗം തന്നെ വൈകിട്ട് ലോകം എന്ന ദൈവരാജ്യത്തിലെ പരമാനന്ദം അനുഭവിക്കും. അപ്പം ഇതേപോലെ തന്നെ ഭഗവാന് വേണ്ടിയാണ് ഇതെല്ലാം. അവര് ബ്രാഹ്മണർ പല യജ്ഞങ്ങൾക്കും വേണ്ടിയാണ് ഇത് മാറ്റിവെച്ചിട്ടുള്ളത്. പക്ഷെ എന്താണ്, ബ്രാഹ്മണർ ഭാര്യമാര് എന്താണ് ഭഗവാന് കൊടുക്കാണ് ചെയ്യുന്നത്. അതാണ് ഭഗവാന് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാതും കിട്ടും എന്നുള്ള അറിവ് എന്തുണ്ട്, ആർക്കുണ്ട്? ബ്രാഹ്മണ പത്നിമാർക്കുണ്ട് എന്നാ പറഞ്ഞു. അവർ നിഷ്കളങ്കരാണ്, അവരുടെ പ്രത്യേകത അതാണ്. അപ്പൊ അവിടെ അത് പ്രബോധന ചോദിച്ചില്ലേ, എന്തുകൊണ്ടാണ് നമ്മള് സ്ത്രീകളാണ് ക്ലാസ്സിൽ കൂടുതലെന്ന്. ഇപ്പൊ കണ്ടു ഭാര്യമാരെല്ലാം അവിടെ ആദ്യം വന്നത്. അതെ അതാണ് പറഞ്ഞത്. അത് നിഷ്കളങ്കരാണല്ല. അതിന്റെ ഒക്കെ ഒരു അംശമായിരിക്കും ഞങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നത്. ഹരേ കൃഷ്ണ ശരി ഹരേ കൃഷ്ണ. കറക്റ്റാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തിയിൽ കൂടുതൽ അട്രാക്ട് ആവുക നിഷ്കളങ്കരാണ്. അപ്പൊ അത് കാരണം ശ്രദ്ധിക്കാൻ വേണം. മനസ്സിലായേ? രണ്ടും ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഭക്തി വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. പെട്ടെന്ന് നമ്മൾ എന്താണ് പല മാർഗത്തിലും ചെന്ന് പെടും. നമ്മൾ കുറെ കഴിഞ്ഞിട്ടായിരിക്കും പറഞ്ഞ, ഓ ഈ മാർഗം ശരിയല്ലല്ലോ, നമ്മളപ്പോഴേക്കും നമ്മളെ ടൈം കുറെ വേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ ശ്രദ്ധിക്കണം, എവിടെയാണ് നമ്മൾ ചെന്ന് ഭക്തിയിൽ വീഴുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. ഭക്തി സേവനം ചെയ്യാൻ വിഷ്ണു രഹസ്യത്തിൽ ഇക്കാര്യം പറയുന്നു. മഹാരാജാവിന്റെ പരിചാരകൻ എന്ന പോലെ ഭഗവാന് പരിചരണവും സേവനം നടത്തുന്നവർ മരണാനന്തരം കൃഷ്ണധാമത്തിലേക്ക് ഉയർത്തപ്പെടും. അപ്പൊ വിഷ്ണു രഹസ്യത്തിൽ പറഞ്ഞത്, നമ്മൾ ഭഗവാനെ സേവിക്കേണ്ടത് ഒരു മഹാരാജാവിനെ പോലെ തന്നെയാണ്. അതാണ് നമ്മളെ വീട്ടില് ഭഗവാനെ പൂജ ചെയ്യുമ്പോഴും ഒരു മഹാരാജാവ് വന്നിരിക്കണം, അല്ലെങ്കിൽ അത്രയും പ്രാധാന്യമുള്ള ഒരു വ്യക്തിയാണ് നമ്മളെ വീട്ടിൽ ഇരിക്കുന്നത്. അതേപോലെ ആയിരിക്കണം നമ്മുടെ സേവനങ്ങൾ ചെയ്യേണ്ടത്. അതാണ് വളരെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. നമ്മളെ ഭഗവാന്റെ സേവന കർമ്മങ്ങൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം എന്ന് പറയുന്നതിന്റെ കാരണം എന്നാണ്. അപ്പൊ അങ്ങനെ ചെയ്യുന്നവർ എന്താണ്, അവൻ മരണാനന്തരം കൃഷ്ണന്റെ ലോകത്തിലേക്ക് ഉയർത്തപ്പെടും. ഭാരതത്തിൽ ക്ഷേത്രങ്ങൾ രാജകൊട്ടാരം പോലെ തന്നെയാണ്. കാരണം നമ്മളെ രീതിയിലുള്ള ഒരു തെറ്റിദ്ധാരണയാണ് അല്ലെ, ഭഗവാൻ ഇരിക്കണമെങ്കിൽ ഇത്രയും വലിയ, കേട്ടിട്ടില്ല അത്, ഭഗവാൻ ഇരിക്കണമെങ്കിൽ ഇത്രയും വലിയ ക്ഷേത്രത്തിന്റെ ആവശ്യം എന്തേ, ഇത്രയും വലിയ സൗകര്യത്തിന്റെ ആവശ്യം എന്തേ എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഭക്തന്മാർക്ക് ഇത് നാമം ജപിക്കാനും ഒക്കെ വേണ്ടിട്ട്, ഭക്തന്മാരെ സേവ ചെയ്യാൻ വേണ്ടിട്ടല്ലേ ക്ഷേത്രം. അപ്പൊ അതിൽ പറഞ്ഞെന്താണ്, ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ രാജകൊട്ടാരങ്ങൾ പോലെ തന്നെയാണ്. അവ സാധാരണ കെട്ടിടങ്ങൾ പോലെയല്ല. നമ്മുടെ ക്ഷേത്രങ്ങൾ സാധാരണ കെട്ടിടമല്ല, അത് രാജകൊട്ടാരം പോലെ തന്നെ. കാരണം വിഗ്രഹാരാധന നടത്തേണ്ടത് മഹാരാജാവിന് പരിചാരകൾ ചെയ്യുന്ന പരിചരണം പോലെ ആയിരിക്കണം. അവിടെ ഇരിക്കുന്നത് അനന്തകോടി ബ്രഹ്മാണ്ഡ നായകനാണ്. അപ്പൊ രാജാവിനേക്കാളും ഉയർന്ന പദവി ആർക്കുണ്ട്? ഭഗവാനുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ആയിരിക്കണം നമ്മള് എന്താണ് ഭഗവാനെ സേവിക്കുന്നത്. അതിനു വേണ്ടിയാണ് ആ മഹാക്ഷേത്രങ്ങൾ. അത് രാജാവിനേക്കാളും ഉയർന്നതാണ് ആര്? ഭഗവാൻ. അപ്പൊ ക്ഷേത്രങ്ങളും അതേപോലെ ആയിരിക്കണം. അപ്പൊ അതേപോലെ തന്നെ ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കണം. അതിനു വേണ്ടിയാണ്. പിന്നെ കുറെ ആക്ടിവിറ്റീസ് വേറെ കിട്ടും. നമ്മൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ അവിടെ പോകും, കുറെ വ്യക്തികൾ വരും. അപ്പൊ നമുക്ക് പല ആക്ടിവിറ്റീസ്, ആത്മീയമായിട്ടുള്ള പല ആക്ടിവിറ്റീസും കൂടും. അപ്പൊ എന്താണ്, ഓട്ടോമാറ്റിക് ആയിട്ട് ഭക്തിയുടെ അളവ് നമ്മുടെ കയ്യിൽ കൂടും. അതൊക്കെ വേറെ. പക്ഷെ എന്താണ് പ്ലസ് എന്താണ്, ഭഗവാൻ എന്ന് പറഞ്ഞത് അത്ര ഉയർന്ന സ്ഥാനമാണ്. അപ്പോൾ ഏറ്റവും വലിയ ഗ്രഹം തന്നെ ഭഗവാൻ. നമ്മളെ ഇസ്കോൺ ക്ഷേത്രങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം അല്ലെ, എല്ലാതും വലിയ വലിയ ക്ഷേത്രങ്ങളാണ് പണിയുന്നത്. അപ്പൊ അതിനെന്തിന് പൈസ കളയുന്നു? വേറെ ആ പൈസ വേറെ എന്തെങ്കിലും ഉപയോഗിച്ചൂടെ എന്നൊക്കെ പറയുന്നവരോട് ഹരേ കൃഷ്ണ, ഫിനിഷ്. അത്രേ ഉള്ളൂ. അവരുടെ അടുത്ത് നമ്മൾ ചെന്ന് തർക്കിക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു കാര്യം തന്നെയാണ്, രാജാവിനെ പോലെ തന്നെയാണ് ഭഗവാനെ നമ്മൾ കാണുന്നത്, രാജാവിനേലും മുകളിൽ. ഏതാനും നിമിഷമെങ്കിലും ഭഗവാന്റെ ക്ഷേത്രത്തിൽ കഴിഞ്ഞുകൂടിയാൽ അയാൾക്ക് ഈശ്വരന്റെ സർവ്വസായിയായ രാജ്യം കൈവരും എന്ന് നാരദീയ പുരാണം പറയുന്നുണ്ട്. നാരദീയ പുരാണത്തിൽ വീണ്ടും പറയാണ്, അതെന്താണ്, ആ നിമിഷം. അതിന് നമ്മൾ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഒരു നിമിഷത്തിന് ഓടിച്ചെന്ന് പോരരുതെന്ന് പറഞ്ഞു. കുറച്ച് നേരങ്ങളിൽ ക്ഷേത്രത്തിൽ നമ്മൾ ഇരിക്കണം, നമ്മൾ നാമം ജപിക്കാം, മറ്റുള്ള ആക്ടിവിറ്റീസിൽ ചെയ്യാം. അതൊക്കെ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞതിന്റെ കാരണം അതാണ്.
ശ്രീ ഭാഗവതത്തിൽ മഹാരാജാവ് പൃഥു പ്രജകളോട് പറയുന്നു, പതിതമായ ബദ്ധാത്മാക്കൾക്ക് മുക്തി കൊടുക്കുന്നതിന് യഥാർത്ഥത്തിൽ ഭഗവാൻ ശ്രീഹരിയാണ്. അപ്പം നമുക്കറിയാം മുകുന്ദൻ, ഭഗവാനാണ് മുകുന്ദൻ അല്ലെ. അപ്പൊ എന്താണ് ബദ്ധാത്മാക്കൾക്ക് മുക്തി കൊടുക്കുന്നത് ആരാണ്? ശ്രീഹരിയാണ്. ദേവന്മാർക്ക് ഈ സിദ്ധിയില്ല, കാരണം അവരും ബദ്ധാത്മാക്കളാണ്. ഒരു ബദ്ധാത്മാവിന് മറ്റൊരു ബദ്ധാത്മാവിനെ മോചിപ്പിക്കാനാകില്ല. കൃഷ്ണനോ കൃഷ്ണന്റെ യഥാർത്ഥ പ്രതിനിധിക്കോ മാത്രമേ മുക്തി നൽകാനാവുള്ളൂ. വീണ്ടും പറയാണ്, കാരണം ഭഗവാന് മാത്രം മുകുന്ദന് പേര് കാരണം എന്താണ്? ദേവന്മാർക്ക് മുക്തി കൊടുക്കാൻ കഴിയില്ല, കാരണം അവരും ബദ്ധരാണ്. അതാണ് ഒരു കൃഷ്ണന്റെ യഥാർത്ഥ പ്രതിനിധിക്ക് മാത്രമേ മുക്തി കൊടുക്കാൻ കഴിയുള്ളൂ. പാട്ടുപാടൽ, ഭഗവാനെ പ്രകീർത്തിച്ച് സ്തോത്രങ്ങൾ പാടുന്നതിനെ കുറിച്ച് ലിംഗപുരാണം, അടുത്ത പുരാണം പറയാണ്, ലിംഗപുരാണത്തിൽ പ്രസ്താവമുണ്ട്. ഭഗവാന്റെ മഹിമയെക്കുറിച്ച് സ്തുതിച്ച് പാട്ട് പാടുന്ന ബ്രാഹ്മണൻ തീർച്ചയായും ഭഗവാന്റെ ലോകത്തിലേക്ക് ഉയർത്തപ്പെടും. ശിവപെരുമാളിന്റെ പ്രാർത്ഥനകൾ കൂടുതലായി ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് ഈ ഗാനങ്ങളാണ്. അപ്പൊ അതിനെ പറയുന്ന ലിംഗപുരാണത്തിൽ പറയാണ്. ലിംഗപുരാണം എന്ന് പറയുമ്പോൾ പരമശിവനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ വരുന്നത്. അതിൽ പറയുന്നത് എന്താണ്? ഭഗവാനെ സ്തുതിച്ച് പാടുന്ന ബ്രാഹ്മണർ അവരെന്താണ്? പരമശിവനേക്കാൾ ഉയർന്ന ലെവലിൽ ഭഗവാൻ കാണും. അതിന്റെ അർത്ഥം പരമശിവൻ തന്നെയാണ് ഉയർന്നത്. പക്ഷെ എന്താണ്? ആ ഭക്തിയുടെ ലെവല് നമുക്ക് മനസ്സിലാക്കി തരാണ്. കാരണം പാട്ട് പാടണം, കീർത്തിക്കണം, സ്തുതിഗീതങ്ങൾ പാടണം എന്ന് നമ്മളോട് പറയാണ്. ഏതില്? ലിംഗപുരാണത്തിൽ. അതാണ് ശിവപെരുമാളിന്റെ പ്രാർത്ഥനയെക്കാൾ കൂടുതലായി ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് ഈ ഗാനങ്ങൾ എന്ന് പറയുന്നത്. അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ടെന്നാണ് പാട്ടുകൾ പാടുന്നതിന്, സ്തുതിഗീതങ്ങൾ പാടുന്നതിന് എന്നാണ് പറയുന്നത്. കൃഷ്ണ ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ കൃഷ്ണ? 18 വരെയായിട്ട് കൃഷ്ണ. ശിവപെരുമാളിന്റെ ബ്രാഹ്മണർ തീർച്ചയായും ഭഗവാന്റെ ലോകത്തിൽ ഉയർത്തരും. അപ്പൊ നമ്മള് പാടിക്കഴിഞ്ഞാൽ നമ്മൾ ഉയരില്ലേ? ബ്രാഹ്മണത്തിന്റെ പോലെ ആവില്ലേ? അതാണ് പറഞ്ഞത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചുരുക്കി പറഞ്ഞത് ഇത്രേ ഉള്ളൂ. നമ്മള് ക്ഷേത്രങ്ങളെ ആയാലും ഭഗവാനെ കീർത്തിക്കുന്ന പാട്ടുകളൊക്കെ പാടാൻ നമ്മൾ പരിശ്രമിക്കണം. ഇതൊക്കെ നമ്മളെ ഭക്തിയിലേക്ക് നമ്മൾ ഉയർത്തും. ഇതാണ് ഇൻഡയറക്റ്റായിട്ട് മീനിങ്. അതാണ് ഭഗവാനെ അത്ര ഇഷ്ടമാണ് എന്താണ് ഭഗവാനെ പറ്റി സ്തുതിക്കുന്നത്. അതാണ് എൻ്റെ ഒരു സമ്മറി. 18 വരെയായിട്ടുണ്ട്. അത് ഇന്നലെ ഒരു ക്ലാസ്സില് ഗോപികാഗീതം ഡെയിലി പഠിക്കണോണ്ട് വായിക്കണോണ്ട് നമ്മുടെ എല്ലാവിധ ക്ലേശങ്ങളും മാറിക്കിട്ടുന്നുള്ളത് ഇന്നലെ ഒരു ക്ലാസ്സിൽ ഞാൻ കേട്ടിരുന്നു. ഗോപികാഗീതം ഡെയിലി വായിക്കുക ഭാഗവതത്തിലെ. അത് ഗോപിക